അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ സ്വാതന്ത്ര്യ ദിന ആശംസകൾ നേരുന്നു. WSF അതായത് വാഫി സ്റ്റുഡൻസ് ഫെഡറേഷൻ ഈ സ്വാതന്ത്ര്യ ദിനത്തോട് അനുബന്ധിച്ച് നടത്തുന്ന ഫ്രീഡം കോൺഗ്രസ് എ സൈബർ ക്യൂ വിത്ത് CIC എന്ന പേരിൽ ഫ്രീകോൺ എന്നൊരു ക്യാമ്പയിൻ്റെ ഭാഗമായി ആദരണീയനായ ഹക്കീം ഉസ്താദ് അവരുടെ പ്രഭാഷണം ഇപ്പോൾ നടക്കുകയാണെന്ന്. സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ച് തീർച്ചയായും വിദ്യാർത്ഥി സമൂഹത്തിന് രാജ്യത്തോടുള്ള പ്രതിജ്ഞ പുതുക്കൽ അനിവാര്യമായ ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. 6 പതിറ്റാണ്ട് മുമ്പ് രാജ്യം ബ്രിട്ടീഷുകാർക്കെതിരിൽ നടത്തിയ പോരാട്ടത്തിനൊടുവിൽ 1947 ഓഗസ്റ്റ് 15 നമുക്ക് സ്വാതന്ത്ര്യം ലഭിച്ചു. തുടർന്ന് 6 പതിറ്റാണ്ടുകൾ പിന്നിട്ട് കഴിഞ്ഞു. ഇന്ത്യ ആ കാലഘട്ടത്തിലെ നമ്മുടെ സ്വാതന്ത്ര്യദിന സേനാനികളും സ്വാതന്ത്ര്യ സമര സേനാനികളും ദേശീയ നേതാക്കളും അതുപോലെ തന്നെ രാജ്യത്തെ ജാതിമത ഭേദമന്യേയുള്ള കോടിക്കണക്കിന് ആളുകളും സ്വപ്നം കണ്ട തരത്തിൽ തന്നെ ഭാരതത്തിൻ്റെ പുരോഗതിയും വളർച്ചയും യാഥാർത്ഥ്യമാക്കുവാൻ നമുക്ക് കഴിയും. ഭാരതത്തിൻ്റെ ഏറ്റവും വലിയ ശക്തി എന്നുള്ളത് നമ്മുടെ ജനാധിപത്യത്തിൻ്റെ ശക്തിയാണ്. ആ ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തുന്നതാകട്ടെ നമ്മുടെ മതേതര മൂല്യങ്ങളുമാണ്. അപ്പോൾ മതേതര മൂല്യങ്ങൾക്ക് ഇടിവ് പറ്റാത്ത വിധത്തിൽ നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണ സംവിധാനങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് അനിവാര്യമാണ്. ഓരോ പൗരനും ആഗ്രഹിക്കുന്നതും അതുതന്നെയാണ്. എന്നാൽ കാലികമായി ചില പ്രദേശങ്ങളിൽ നിന്ന് ചില കേന്ദ്രങ്ങളിൽ നിന്ന് മതേതരത്വത്തിന് വിരുദ്ധമായ രീതിയിലുള്ള മുറവിളികൾ ഉയരുമ്പോൾ അതിനെ ശക്തമായി പ്രതിരോധിക്കാനും അതിനെതിരെ ബോധവൽക്കരണം നടത്താനും ഓരോ പൗരനും അവകാശമുണ്ട്, അല്ലെങ്കിൽ ഉത്തരവാദിത്വമുണ്ട്. പ്രത്യേകിച്ച് വളർന്നു വരുന്ന വിദ്യാർത്ഥി സമൂഹത്തിന് രാജ്യത്തിൻ്റെ മതേതര പാരമ്പര്യങ്ങളെ കാത്തുസൂക്ഷിക്കുവാനുള്ള പ്രതിജ്ഞ പുതുക്കിക്കൊണ്ട് തന്നെ അവർക്ക് മുന്നോട്ട് പോകേണ്ടതുണ്ട്. വിദ്യാർത്ഥികളിലും യുവാക്കളിലുമാണ് രാജ്യവും ലോകവും പ്രതീക്ഷ അർപ്പിക്കുന്നത്. ഇന്ത്യ കെട്ടിപ്പടുക്കുന്നതിൽ, സ്വതന്ത്ര ഭാരതം കെട്ടിപ്പടുക്കുന്നതിൽ ഭാരതീയ യൗവനം വഹിച്ച പങ്കിനെ നമുക്ക് മറക്കാനാവില്ല. പ്രത്യേകിച്ച് പുതിയ കാലഘട്ടത്തിൽ യുവാക്കളെ ആശ്രയിച്ചുകൊണ്ടാണ് ലോകം തന്നെ മുന്നോട്ട് പോകുന്നത്. നമ്മുടെ രാജ്യവും ഡിജിറ്റൽ ഇന്ത്യ എന്ന് ഭരണകൂടം മുന്നോട്ട് വെക്കുന്ന കാര്യങ്ങൾ അത് യാഥാർത്ഥ്യവൽക്കരിച്ച് അത് യഥാർത്ഥത്തിൽ അതിൻ്റെ ഗുണഫലങ്ങൾ നമുക്ക് ലഭ്യമാകണമെങ്കിൽ രാജ്യത്തെ യുവാക്കൾ മതേതര ബോധത്തോടെ തന്നെ പ്രവർത്തിക്കേണ്ടതുണ്ട്. നിർഭാഗ്യവശാൽ മതേതരത്തിന് വിരുദ്ധമായ നീക്കങ്ങൾ പല കോണുകളിൽ, പ്രത്യേകിച്ച് ഭരണകൂടത്തിൻ്റെ ചില കോണുകളിൽ നിന്ന് ഉയർന്നു വരുമ്പോൾ അതിനെതിരെ ശക്തമായി പ്രതിരോധിക്കുവാൻ ജനാധിപത്യ രീതിയിൽ തന്നെ അക്രമങ്ങളിലൂടെയോ മറ്റ് രീതിയിലോ പ്രതികരിക്കാതെ ജനാധിപത്യ രീതിയിലൂടെ തന്നെ അതിനെതിരെ പ്രതികരിച്ചുകൊണ്ട് രാജ്യത്തിൻ്റെ ഭാവി ഭാസുരമാക്കുവാനുള്ള കടമയാണ് യുവാക്കൾ നിറവേറ്റേണ്ടത്. ഈ സ്വാതന്ത്ര്യദിനം നമ്മളോട് വിളിച്ചു പറയുന്നതും അതുതന്നെയാണ്. ഇവിടെ നമ്മുടെ വാഫി സ്റ്റുഡൻസ് ഫെഡറേഷൻ ഇത്തരത്തിലൊരു ക്യാമ്പയിൻ സംഘടിപ്പിച്ചതിനെ ഏറെ അഭിനന്ദിക്കുന്നു. ഇതുപോലെ രാജ്യത്തോട് അല്ലെങ്കിൽ രാജ്യ സ്നേഹപരമായിട്ടുള്ള നിലപാടുകളുമായി മുന്നോട്ട് പോകുവാൻ നിങ്ങൾ ഇനിയും തയ്യാറാകണം എന്നുകൂടി സ്നേഹബുദ്ധിയ ആശിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി സ്വാതന്ത്ര്യദിന ആശംസകൾ നേരുന്നു. ജയ് ഹിന്ദ്. ആഘോഷവും കൂടി ആഘോഷിക്കുകയാണ്. നമ്മുടെ രാജ്യത്തിന് 70 വയസ്സ് തികഞ്ഞിരിക്കുകയാണ്. ഈ പ്രായം നമുക്ക് നൽകുന്ന പ്രതീക്ഷ വളരെ വലുതാണ്. 70 വയസ്സ് പ്രായമുള്ള ഒരു രാജ്യത്തിൽ നിന്ന് നാം കൂടുതൽ പക്വതയും സഹിഷ്ണുതയും സ്നേഹവാത്സല്യങ്ങളും പ്രതീക്ഷിക്കുകയാണ്. ഈ രാജ്യത്തിന് പരമ്പരാഗതമായി കിട്ടിയിട്ടുള്ളതും സ്നേഹവും വാത്സല്യവും പക്വതയും സഹിഷ്ണുതയും ഒക്കെയാണ്.
ഈ രാജ്യം ചരിത്രത്തിൽ തന്നെ ഒരു വിഭാഗം ജനങ്ങളുടെ രാജ്യമല്ല, അനേകം വിഭാഗം ജനങ്ങളുടെ രാജ്യമാണ്. രാജ്യം ഒരിക്കലും ഒരു വിഭാഗത്തിൻ്റെ രാജ്യമായി തീരണം എന്ന് ആഗ്രഹിച്ചിട്ടേയില്ല. ചരിത്രം അറിയുന്നവർക്കത് അറിയാം. മുസ്ലിങ്ങൾ ഈ രാജ്യം ഏതാണ്ട് 800 വർഷം ഭരിച്ചിട്ടുണ്ട്. അക്കാലത്ത് രാജ്യം ഇസ്ലാമീകരിക്കാൻ യാതൊരു ശ്രമങ്ങളും നടന്നിട്ടില്ല. സ്വാഭാവികമായി നടക്കുന്ന ചിന്തകളുടെ ആദാന പ്രദാനം നടന്നിട്ടുണ്ട്. അതൊരു വലിയ പ്രയത്നത്തിന്റെ ഫലമായിട്ട് നടന്നതല്ല, അത് സ്വാഭാവികമായിട്ട് നടന്നതാണ്. 800 കൊല്ലം രാജ്യം ഭരിച്ച മുസ്ലിങ്ങൾക്ക് രാജ്യം ഇസ്ലാമീകരിക്കാൻ വലിയ പണിയൊന്നും ഉണ്ടായിരുന്നില്ല. ആയുധവും സന്നാഹമുള്ളവർക്ക് അവർ ഇന്ന് എങ്ങനെയാണോ വിലയിരുത്തപ്പെടുന്നത് അങ്ങനെ ആയിരുന്നുവെങ്കിൽ വളരെ അയത്തിന് ലളിതമായിട്ട് അക്കാര്യം ചെയ്യാമായിരുന്നു. അത് ചെയ്തിട്ടില്ല എന്നത് ഒരു ചരിത്ര യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യം ആരും നിഷേധിച്ചു കണ്ടിട്ടില്ല. കാരണം ഇസ്ലാം മുസ്ലിങ്ങൾ ചിന്തയെ പറ്റി ചിന്തിക്കുന്നത് അങ്ങനെയാണ്. അത് സ്വാഭാവികമായിട്ട് നടക്കേണ്ട കാര്യമാണെന്നാണ്. ഒമാ ഹരീന ഇന്ദൽ ബലാദുൽ മുബീൻ, വ്യക്തമായ പ്രബോധനത്തിന് ഉത്തരവാദിത്തമുള്ളൂ. അടിച്ചേൽപ്പിക്കാൻ ഉത്തരവാദിത്വമില്ല, അത് നടപ്പുള്ളതുമല്ല. പരിശുദ്ധ ഖുർആൻ പറഞ്ഞില്ല ഇക്രാഹ ഫിദ്ദീൻ, ഇത് അടിച്ചേൽപ്പിക്കുന്ന പരിപാടിയില്ല. പരിശുദ്ധ ഖുർആൻ പറഞ്ഞു ലക്കും ദീനുക്കും വലിയ ദീൻ, നിങ്ങൾക്ക് നിങ്ങളുടെ മതം, ഞങ്ങൾക്ക് ഞങ്ങളുടെ മതം. ആർക്കും ഇഷ്ടമുള്ള മതം സ്വീകരിക്കാനും സ്വീകരിക്കാതിരിക്കാനും സ്വാതന്ത്ര്യമുണ്ട്. ഒരുപക്ഷെ നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടന ഖുർആന്റെ ആ വാക്യം നേരെ എടുത്തു വെച്ചിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇഷ്ടമുള്ള മതം സ്വീകരിക്കാൻ എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ട് എന്ന് ആദ്യം പറഞ്ഞത് പരിശുദ്ധ ഖുർആനാണ്. ലക്കും ദീനുക്കും വലിയ ദീൻ, അതാണ് ഇന്ത്യൻ ഭരണഘടനയുടെ വലിയ ഒരടിത്തറ. ആ അടിത്തറ മനുഷ്യത്വത്തിന്റെ ഒപ്പം നിൽക്കലാണ്. മനുഷ്യൻ എന്ന് പറയുന്നത് അവന്റെ രക്തവും മാംസവും എന്തുമല്ല, അത് കേവല ഭൗതിക വസ്തുക്കളാണ്. മനുഷ്യൻ അവന്റെ ആത്മാവും ചിന്തയുമാണ്. ആത്മാവിന് ചിന്തക്ക് ബുദ്ധിക്ക് സ്വത്വബോധം കിട്ടണം, അംഗീകാരം കിട്ടണം, നിലനിൽക്കാനുള്ള അർഹത കിട്ടണം. അതിനുവേണ്ടിയാണ് മനുഷ്യൻ ചരിത്രത്തിലുടനീളം ശ്രമിച്ചു പോന്നിട്ടുള്ളത്. അതങ്ങനെ തന്നെ പറ്റൂ എന്ന്, അങ്ങനെ തന്നെ മാത്രമേ പറ്റൂ എന്ന് പരിശുദ്ധ ഖുർആൻ സിദ്ധാന്തിക്കുകയാണ്. വലഹല്ലക ഭാഷയിൽ നിസ്സകാല ആസാരി, ഇവരാരും വിശ്വസിച്ച് കാണാൻ ആത്മഹത്യ വരുന്നേണ്ട എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പരിശുദ്ധ ഖുർആൻ പറയുന്നു. പലയിടത്തും പരിശുദ്ധ ഖുർആൻ ഈ ആശയം പല ഭാഷയിൽ പ്രകാശനം ചെയ്യുന്നുണ്ട്. നമ്മൾ സ്വാതന്ത്ര്യത്തിൽ വിശ്വസിക്കുന്നു, ലാ ഇലാഹ ഇല്ലല്ലാഹ് പ്രചരിപ്പിക്കണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു. കാരണം ലാ ഇലാഹ ഇല്ലല്ലാഹ് ഈ പ്രപഞ്ചത്തിന്റെ തത്വവാക്യമാണ്. ഈ പ്രപഞ്ചം സൃഷ്ടിച്ചത്, ജീവജാലങ്ങൾ ഉണ്ടായത്, അള്ളാഹു ജീവജാലങ്ങളെ സൃഷ്ടിച്ചത് ലാ ഇലാഹ ഇല്ലല്ലാഹ് അംഗീകരിക്കാനാണ്. എന്തിന് ലാ ഇലാഹ ഇല്ലല്ലാഹ് അംഗീകരിക്കാൻ ലോകത്തെ സൃഷ്ടിച്ചു എന്നൊരു ചോദ്യം ചോദിക്കാൻ നമുക്ക് അർഹതല്ല. അത് അസമയത്ത് ആണ് കാര്യം. നമ്മളെ സൃഷ്ടിക്കുന്നതിന് മുമ്പ് ഞാൻ നിങ്ങളെ സൃഷ്ടിക്കാൻ പോകുന്നു, അത് ലാ ഇലാഹ ഇല്ലല്ലാഹ് അംഗീകരിക്കാൻ വേണ്ടിയാണ് എന്ന് അള്ളാഹു നമ്മളോട് ചോദിച്ചിരുന്നുവെങ്കിൽ നമുക്ക് വല്ലതും പറയാനുണ്ടെങ്കിൽ പറയാമായിരുന്നു. പക്ഷെ അള്ളാഹു അവന്റെ ഇഷ്ടപ്രകാരം നമ്മളെ സൃഷ്ടിച്ചു. നമ്മുടെ തലയിൽ അവൻ നിക്ഷേപിച്ച സോഫ്റ്റ്വെയർ, അത് ലാ ഇലാഹ ഇല്ലല്ലാഹ് നമ്മൾ അറിയാതെ പറയുന്ന തരത്തിൽ ആണ്.
പ്രചരിപ്പിക്കലാണ് നമ്മുടെ ലക്ഷ്യം. ലാഹിലാഹില്ലാ പ്രചരിപ്പിക്കുക എന്ന് പറയുന്നത് മനുഷ്യന്റെ സ്വാതന്ത്ര്യബോധത്തിൽ നിന്ന് സ്വാഭാവികമായി ഉണ്ടാകുന്ന ഒരു തെറ്റമാണ്. അള്ളാഹുവിനെ മാത്രമേ അംഗീകരിക്കുകയുള്ളൂ. ആ ദൈവങ്ങളെ മറ്റു ശക്തികളെ അംഗീകരിക്കുകയില്ല. കാണപ്പെടാത്ത, മുന്നിലില്ലാത്ത എന്ന് പ്രത്യക്ഷത്തിൽ നമുക്ക് പറയാവുന്ന അള്ളാഹു, അള്ളാഹുവിനെ മാത്രമേ അംഗീകരിക്കുകയുള്ളൂ എന്ന് മനുഷ്യൻ പറയുന്നത് അവൻ്റെ പ്രകൃതിയുടെ നേട്ടമാണ്. അവൻ സ്വാഭാവികമായിട്ട് അത് പറയും. കാരണം മനുഷ്യനെ, സഹജീവിയെ, സൃഷ്ടിയെ, അവൻ്റെ ആധിപത്യത്തെ, അവൻ്റെ അധീശത്വത്തെ ഒരിക്കലും അംഗീകരിക്കില്ല. അതവൻ്റെ സ്വച്ഛന്ദമായ ബുദ്ധിയാണ്, അവൻ്റെ മനസ്സാണ്. അവനെല്ലാം നിരാകരിക്കുന്ന പ്രകൃതക്കാരനാണ്. ഞാൻ എന്ന് പറയുന്നതാണ് മനുഷ്യന്റെ ബുദ്ധി. ആ ബുദ്ധിക്ക് ഏറ്റവും വേണമെന്ന സിദ്ധാന്തം അല്ലാതെ കാണപ്പെടുന്ന നഗ്നനേത്രങ്ങളാൽ, ഇന്ദ്രിയങ്ങളാൽ അനുഭവിക്കുന്ന, നഗ്നനേത്രത്താൽ കാണപ്പെടുന്ന, ഇന്ദ്രിയങ്ങളാൽ അനുഭവപ്പെടുന്ന ഒരു ശക്തിയുമില്ല ഞാൻ എന്ന ബോധം മനുഷ്യൻ കൂടുതൽ നൽകുന്നതാണ്. അവന് സ്വാതന്ത്ര്യം നൽകുന്നതാണ്. അവന്റെ ബുദ്ധിക്ക് ആനന്ദം നൽകുന്നതാണ് ലൈലാഹില്ലാഹ്. ലൈലാഹില്ലാഹ് ഒരിക്കലും ഒരു മതവിശ്വാസമല്ല. ഒരു മതം അനുശാസിച്ചത് കൊണ്ട് ബോധ്യപ്പെടാതെ നമ്മൾ വിശ്വസിക്കുന്നതല്ല ലൈലാഹില്ലാഹ്. ലൈലാഹില്ലാഹ് മനുഷ്യന്റെ പ്രകൃതിയിൽ നിന്ന് തന്നാലെ ഉണ്ടാകുന്ന ഒരു കാഴ്ചപ്പാടാണ്. മറ്റൊന്നിനെയും അംഗീകരിക്കാൻ കഴിയില്ല എന്ന മനുഷ്യന്റെ നിറഞ്ഞ സ്വാതന്ത്ര്യബോധം, ആ സ്വാതന്ത്ര്യബോധം ആണ് ലാഹിലാഹ ഉദ്ഘോഷിക്കാൻ അവരെ പ്രേരിപ്പിക്കുന്നത്. ആ സ്വാതന്ത്ര്യബോധം അവരെ ലാഹിലാഹ ഉദ്ഘോഷിക്കാൻ മാത്രമല്ല പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, അത് പൊതുവായിട്ടുള്ള ഒരു ബോധമാണ്. എന്തിനും വ്യക്തിത്വം പഠിപ്പിക്കാനും സ്വാതന്ത്ര്യം കൈ എടുത്തുപയോഗിക്കാനും മനുഷ്യനെ പ്രേരിപ്പിക്കുന്നതാണ് മനുഷ്യനാകുന്ന ഈ ഡിവൈസിൽ പടച്ച തമ്പുരാൻ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള, നിക്ഷേപിച്ചിട്ടുള്ള സോഫ്റ്റ്വെയർ. വളരെ സ്വാഭാവികമാണ്. അതുകൊണ്ടാണ് മനുഷ്യനെ അംഗീകരിക്കാതിരിക്കുന്നത്. ഒരു പക്ഷേ ഫാഷിസം പോലും വരുന്നത് ആ വഴിക്കാണ്. ഫാഷിസം ആഗ്രഹിക്കുന്നത് അതല്ലാത്തത്, അല്ലെങ്കിൽ അതിൻ്റെ നിയന്ത്രണം ഏറ്റെടുത്തിട്ടുള്ള വ്യക്തി അല്ലാത്തത് ഒന്നുമില്ല, എന്തിനേയും നിരാകരിക്കുക എന്നാണ് ഫാഷിസത്തിന്റെ അകത്തുള്ള. ആ ഫാഷിസം പോലും ഈ ചിന്ത വികലമായി പോയപ്പോ ഉണ്ടായിട്ടുള്ളതാണ്. സ്വാതന്ത്ര്യബോധം, ഒരു വ്യക്തിയുടെ സ്വാതന്ത്ര്യം, ഒരു വ്യക്തിക്ക് ഞാൻ വലിയ ആളാകണം, ഞാൻ മാത്രം മതി എന്ന തോന്നൽ, ആ തോന്നൽ അങ്ങേയറ്റം അപകടകരമാണ്. അത് അപകടകരമാണ് എന്ന് പറയുന്നത് പോലും ഇപ്പറഞ്ഞ ലൈലാഹില്ലാഹിൽ നിന്ന് വരുന്നതാണ്. ലൈലാഹില്ലാഹ് എല്ലാ അന്യശക്തികളെയും, ഞാൻ ലൈലാഹില്ലാഹ് വിശ്വസിക്കുമ്പോൾ ഞാൻ അല്ലാത്ത എല്ലാ അന്യശക്തികളെയും ഞാൻ നിരാകരിക്കുമ്പോൾ പിന്നൊരു ഫാസിസ്റ്റ് വന്നാൽ എന്നാ പിന്നെ ഞാൻ ദൈവമാകാം എന്ന് പറയാതെ ഒരാൾ പറഞ്ഞു വന്നാൽ അയാളെ കൂടി നിരാകരിക്കുക എന്ന് പറയുന്നത് ലൈലാഹില്ലാഹിന്റെ തേട്ടമാണ്. ലൈലാഹില്ലാഹ് നമ്മൾ വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടതാണ്. ലൈലാഹില്ലാഹ് നമുക്ക് പലതും തരുന്നുണ്ട്. നമുക്ക് ആത്മവിശ്വാസം നൽകുന്നുണ്ട്, നമുക്ക് സ്വാതന്ത്ര്യം നൽകുന്നുണ്ട്, നമുക്ക് ജീവിതാനുഭൂതി നൽകുന്നുണ്ട്, നമുക്ക് ജീവിക്കാനുള്ള അവകാശം തരുന്നുണ്ട്, നമുക്ക് സമ്പാദിക്കാനുള്ള അവകാശം തരുന്നുണ്ട്, നമുക്ക് വ്യയം ചെയ്യാനുള്ള അനുവാദം അവസരം തരുന്നുണ്ട്. എല്ലാ അർത്ഥത്തിലും ജീവിതത്തിലുടനീളം നമുക്ക് വഴികാട്ടിയാകുന്ന, നമുക്ക് ദിശ നൽകുന്ന ഒരു ചിന്തയാണ് ലൈലാഹില്ലാഹ്. ആ ലൈലാഹില്ലാഹ് നമ്മളെ സ്വതന്ത്രരാക്കുന്നു. നമ്മൾ സ്വതന്ത്രരായതുകൊണ്ട് സ്വാതന്ത്ര്യ വാച എന്ന് പറയുന്നത് നമ്മുടെ ലൈലാഹില്ലാഹയുടെ ഒന്നാമത്തെ തേട്ടമായതുകൊണ്ട് നമ്മൾ വിദേശിയെ നമ്മുടെ നാട്ടിൽ നിന്ന് തുരത്താൻ ശ്രമിച്ചു. അങ്ങനെയാണ് സ്വാതന്ത്ര്യത്തിന് വേണ്ടി, രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ ഇസ്തിക്ലാലിന് വേണ്ടി നമ്മൾ പടമൊരുക്കിയത്. രാജ്യം സ്വതന്ത്രമാകണമെന്ന് ആഗ്രഹിച്ച് പോരാട്ടങ്ങൾ നടന്നപ്പോൾ അതിന് നായകത്വം വഹിച്ചത് മുസ്ലിങ്ങളായിരുന്നു. കാരണം മുസ്ലിങ്ങൾക്കാണ് രാജ്യം സ്വതന്ത്രമാകണം, എന്തുകൊണ്ട് സ്വതന്ത്രമാകണം എന്ന തിരിച്ചറിവുണ്ടായിരുന്നത്. അതുകൊണ്ട് അവർ അവരുടെ ഇസ്ലാമിന്റെ പേരിൽ, അവരുടെ ദീനിന്റെ പേരിൽ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പൊരുതി. മതം പറയാത്തത് കൊണ്ട്, മതത്തിന്റെ അനുശാസനം ഇല്ലാത്തത് കൊണ്ട് കൂറ് ചോറിവിടെയും കൂറവിടെയും വെച്ചു പുലർത്തിയ ആൾക്കാർ ഈ നാട്ടിലുണ്ടായിട്ടുണ്ട്. ഇന്നിപ്പോ പലരും രാജ്യത്തിന്റെ പേരിൽ പെരുമ്പറയടിച്ചുകൊണ്ടിരിക്കുകയാണ്, രാജ്യത്തിന്റെ ആൾക്കാരായി ചമഞ്ഞുകൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥ ആളുകളെ, യഥാർത്ഥ മണ്ണിന്റെ മക്കളെ
തുരത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. വാസ്തവത്തിൽ അവർ പിന്നീട് കടന്നു വന്നവരാണ്, അവർ രാജ്യത്തെ ഒറ്റപ്പെടുത്തവരാണ്, അവർ രാജ്യത്തെ വിദേശത്ത് വിറ്റവരാണ്, ഇന്നും വിറ്റുകൊണ്ടിരിക്കുന്നവരാണ്. കുഞ്ചിക സ്ഥാനങ്ങളിൽ ഇരിക്കുന്ന ആളുകൾ പലരും രാജ്യത്തെ വിറ്റ് കാശാക്കി കൊണ്ടിരിക്കുന്ന വാർത്തകൾ നമ്മൾ അനുദിനം എന്നോണം കേട്ടുകൊണ്ടിരിക്കുകയാണ്, പലപ്പോഴും കേട്ടുകൊണ്ടിരിക്കുകയാണ്. വളരെ പ്രധാനപ്പെട്ട ചീഫ് പോസ്റ്റുകളിലൊക്കെ ഇരിക്കുന്ന ആളുകൾ പോലും രാജ്യം വിറ്റ് കാശാക്കുന്ന അനുഭവം. അവിടെയൊക്കെ യഥാർത്ഥ മുസ്ലിം രാജ്യം വിറ്റ് കാശാക്കുന്നത് ശരിയല്ല. രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം വിശ്വാസത്തിന്റെ പാഠമാണ്, അത് രാജായുധങ്ങളുടെ തേട്ടമാണ് എന്ന് തിരിച്ചറിയുകയും അങ്ങനെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം അതിന്റെ നിലയും വിലയും കണ്ണിന് കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിക്കാൻ മുസ്ലിം പടപൊരുതുകയും ഉണ്ടായി. സ്വാതന്ത്ര്യദിനത്തിന്റെ ചരിത്രം പഠിച്ച വിദ്യാർത്ഥികൾക്കറിയാം, മുൻനിരയിൽ നിന്നുകൊണ്ട് പോരാടിയിരുന്നത്, ആത്മാഹുതി നടത്തിയിട്ടുള്ളത്, ജീവാർപ്പണം നടത്തിയിട്ടുള്ളത്, ആ പട്ടികയിൽ ഒന്നാമത് രണ്ടാമത് മൂന്നാമത് ഒക്കെ മുസ്ലിങ്ങളാണ്. പിന്നെ അതിന്റെയൊക്കെ ആകപ്പാടെയുള്ള പിതൃത്വം വേറെ ആർക്കെങ്കിലും പോയെങ്കിൽ അത് മതത്തിന്റെ പേരിലല്ല, നമ്മള് പിതൃത്വവും അതിന്റെ ആകപ്പാടെയുള്ള ക്രെഡിറ്റും അവകാശപ്പെട്ട് അത് വാദിച്ചെടുത്ത് അതിൽ എല്ലാം അതിൽ സാഹിത്യം കാണുന്ന ആളുകളല്ല നമ്മൾ. കർമ്മങ്ങളുടെ അർത്ഥം മനസ്സിലാക്കി അതിൽ സാഹിത്യം കഴിയുന്നവരാണ്. നമുക്ക് വലിയ നിറവുണ്ട്, വലിയ സന്തോഷമുണ്ട്, ചാരിതാർത്ഥ്യമുണ്ട്. ഇന്ത്യ 71st ജന്മദിനത്തിലേക്ക് കടക്കുമ്പോൾ ഈ രാജ്യത്ത് നമ്മൾ അൽഹംദുലില്ല അള്ളാഹുവിന്റെ മഹത്തായ അനുഗ്രഹത്താൽ സ്വതന്ത്രരായി നിലപ്പെടുന്നു. മറ്റേത് രാജ്യത്തും മുസ്ലിങ്ങൾ അനുഭവിക്കുന്നതിൽ കൂടുതൽ സ്വാതന്ത്ര്യം നമ്മളിവിടെ അനുഭവിക്കുന്നു, സ്വത്വബോധം നമ്മളിവിടെ അനുഭവിക്കുന്നു. എവിടെയും പ്രശ്നങ്ങളാണ്, ഭൂമിയിലാകെ പ്രശ്നങ്ങളാണ്. ഭൂമിയിലാകെ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ കാരണം മനുഷ്യന് ഭൗതിക പ്രമത്തത കൂടി എന്നുള്ളതാണ്. മനുഷ്യന് മൂല്യബോധം നഷ്ടപ്പെടുകയും ഐഹികമായ താല്പര്യങ്ങൾ മനുഷ്യനെ അടക്കി ഭരിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുമ്പോൾ ലോകത്താകെ പ്രശ്നങ്ങളാണ്, ഇന്ത്യയിലും പ്രശ്നങ്ങളാണ്. എന്നാൽ ഇന്ത്യ താരതമ്യേന ഭേദപ്പെട്ട സ്ഥിതി സംരക്ഷിച്ചു പോരുന്നു. രാജ്യത്ത് ശാന്തിയുണ്ട്, സമാധാനമുണ്ട്, ജനാധിപത്യമുണ്ട്, ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരുണ്ട്. ആ സർക്കാർ ഏറെക്കുറെ ശാന്തമായി കാര്യങ്ങൾ ചെയ്യുന്നു. കിഴിവുകളുണ്ട്, പാളിച്ചകളുണ്ട്, വ്യതിയാനങ്ങളുണ്ട്, ഒരഭിപ്രായവും അതിന്റെ മറ്റഭിപ്രായങ്ങളും ഉണ്ട്, അതൊക്കെ സ്വാഭാവികമാണ്. എല്ലാ അഭിപ്രായങ്ങളും ഒന്നാക്കി തീർക്കുക എന്ന് പറയുന്നത് ക്ഷിപ്ര സാധ്യമല്ല എന്ന് എല്ലാവർക്കും അറിയാം. രാജ്യത്തിന് ഏക സിവിൽ നിയമം, ഏക ഡ്രസ് കോഡ് ഇതൊന്നും സാധ്യമല്ല. ഇത് പറയുന്ന ആളുകൾക്ക് തന്നെ അറിയാം സാധ്യമല്ല അത് എന്ന്. രാജ്യത്തിന്റെ സൗന്ദര്യം കിടക്കുന്നത് അതിന്റെ നാനാത്വത്തിലാണ്. പലതരം പുഷ്പങ്ങൾ, പലതരം മണങ്ങൾ, പലതരം കാഴ്ചകൾ, അതാണ് ഈ രാജ്യത്തിന്റെ സൗന്ദര്യം. ആ സൗന്ദര്യം സംരക്ഷിക്കാൻ നമ്മൾ പ്രതിജ്ഞാബദ്ധരാണ്. നമ്മൾ ഒരിക്കലും പേടിക്കേണ്ടതില്ല. ബുദ്ധിയുള്ള ആളുകൾ ഒരിക്കലും ഈ സൗന്ദര്യം കളഞ്ഞു കുളിക്കുകയില്ല. അത് കളഞ്ഞു കുളിക്കുന്നതിന്റെ ലക്ഷണങ്ങൾ പ്രകടവുമല്ല. ജനാധിപത്യം അതിന് ദുർവ്യാഖ്യാനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ജനാധിപത്യത്തിന് ഒരു പക്ഷേ വിവിധ രൂപത്തിലുള്ള ദുർവ്യാഖ്യാനങ്ങൾ ഇല്ലെങ്കിൽ അതിന്റെ പ്രയോഗ രീതികളിൽ മനുഷ്യരുണ്ടാക്കിയിട്ടുള്ള ദുർവ്യാഖ്യാനങ്ങൾ, ആ ദുർവ്യാഖ്യാനങ്ങൾ ചിലപ്പോൾ വിജയിക്കുകയാണ്, അടവ് നയങ്ങൾ വിജയിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ ഇത് ജനാധിപത്യം, ഇവിടെ പുലർന്ന ജനാധിപത്യം എന്ത് ജനാധിപത്യമാണ്? സാങ്കേതികമായി നമ്മൾ ജനാധിപത്യം അംഗീകരിക്കാൻ നിർബന്ധിതരായതുകൊണ്ട് അംഗീകരിക്കുന്നു എന്നതൊഴിച്ചു നിർത്തിയാൽ 30-31% ജനങ്ങൾ സ്വീകരിച്ചിട്ടുള്ള ഒരു വ്യവസ്ഥിതി, ആ വ്യവസ്ഥിതി ജനാധിപത്യ രീതിയിൽ നിലനിൽക്കുന്ന വ്യവസ്ഥിതിയാണ് എന്ന് സാങ്കേതികമായി പറയാമെങ്കിലും ധാർമ്മികമായി പറയാൻ അവകാശമില്ല, ശരിയല്ല എന്നതൊരു യാഥാർത്ഥ്യമാണ്. 51% ജനങ്ങളെങ്കിലും വേണ്ടേ? വോട്ട് ചെയ്തവരുടെ 51% വേണ്ടേ? അതില്ലാത്ത സാഹചര്യത്തിൽ ജനാധിപത്യം അർത്ഥശൂന്യമായി കൊണ്ടിരിക്കുകയാണ്. യുവാക്കളുടെ മുമ്പിലുള്ള ഏറ്റവും വലിയ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് ജനാധിപത്യത്തിന് അർത്ഥമുണ്ടാക്കുക എന്നുള്ളതാണ്. ജനാധിപത്യത്തിന് അർത്ഥമുണ്ടാക്കാനാണ് നമ്മളൊക്കെ ശ്രമിക്കേണ്ടത്. അതിന് നമ്മളെന്താണ് വേണ്ടത്? നമ്മളെല്ലാം പഠിക്കണം. നമുക്ക് രാജ്യത്തെക്കുറിച്ച് വിവരം വേണം, ചരിത്ര വിവരം വേണം, സാമൂഹിക ശാസ്ത്ര വിവരം വേണം, മറ്റു വിജ്ഞാന ശാഖകൾ പഠിക്കണം, സമൂഹത്തിൽ വിദ്യാഭ്യാസം പരന്നൊഴുകണം, എല്ലാ വിഭാഗം ജനങ്ങൾക്കും വിദ്യ കിട്ടണം, എല്ലാവർക്കും ബോധമുണ്ടാക്കണം. അങ്ങനെ ആളുകളൊക്കെ എല്ലാ തരം കെട്ടുപാടുകളിൽ നിന്നും മുക്തി നേടി സ്വതന്ത്രമായി ചിന്തിക്കണം. ആശയങ്ങളുടെ ആദാന പ്രദാനം നടക്കണം. സ്വതന്ത്രമായിട്ടുള്ള ചർച്ചകൾ നടക്കണം, ഡിബേറ്റുകൾ നടക്കണം. രാജ്യത്തിന് അനുകൂലമായിട്ടുള്ള രീതികൾ എന്ത് എന്നതിനെ കുറിച്ച് വാദപ്രതിവാദങ്ങൾ നടക്കണം. ആ വാദപ്രതിവാദങ്ങളിൽ യുവാക്കൾ പങ്കെടുക്കണം. യുവാക്കൾ, നിങ്ങളെപ്പോലുള്ള യുവാക്കൾ ഒരിക്കലും തെറ്റിദ്ധരിക്കരുത്.
നമ്മുടെ പ്രവർത്തനം, നമ്മുടെ പ്രവർത്തനത്തിന്റെ മണ്ഡലം നമ്മൾ വളരെ ചുരുക്കി മുന്നിൽ സൃഷ്ടിച്ചു വെച്ചിട്ടുള്ള പരിമിതമായ ആ മണ്ഡലമാണ് എന്ന് നമ്മൾ ഒരിക്കലും വിചാരിക്കരുത്. മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമിന്റെ നേച്ചർ അനുസരിച്ച്, ഇസ്ലാമിന്റെ പ്രകൃതി അനുസരിച്ച് അവൻ പ്രവർത്തിക്കേണ്ടത് അവന്റെ ഒരു മുസ്ലിം ലോകം ഉണ്ടാക്കാനല്ല. മുസ്ലിം പ്രവർത്തിക്കേണ്ടത് ഒരു മുസ്ലിം ലോകം ഉണ്ടാക്കാനല്ല. മുസ്ലിം ഇസ്ലാം എന്ന് പറയുന്നത് ഒരു വിഭാഗം ജനങ്ങളുടെ മതമോ കാഴ്ചപ്പാടോ ജീവിത രീതിയോ അല്ല. അത് ആഗോള തലത്തിലുള്ള മനുഷ്യ സമൂഹത്തിന് ആകപ്പാടെ പറ്റുന്ന, ഉൾക്കൊള്ളാൻ പറ്റുന്ന പ്രായോഗികമായിട്ടുള്ള ജീവിത സ്ഥിതിയാണ്. എല്ലാ ജനങ്ങൾക്കും വേണ്ടിയാണ്, മുസ്ലിങ്ങൾക്ക് വേണ്ടിയല്ല, വിശ്വാസികൾക്ക് വേണ്ടിയല്ല, അറബികൾക്ക് വേണ്ടിയല്ല. കാഫത്ത് ജിന്നാസാണ് ഈ മതം. ഇത് ജനങ്ങളുടെ മതമാണ്. നേരത്തെ അനുസ്മരിക്കപ്പെട്ടതുപോലെ എന്തിനാണ് നിങ്ങൾ നിങ്ങളുടെ രാജാതിർത്തികൾക്ക് അപ്പുറത്ത് നീതി നടപ്പാക്കാനും എന്ന് പറഞ്ഞ് പുറപ്പെട്ടിരിക്കുന്നു എന്ന ചോദ്യത്തിന് മറുപടി മനുഷ്യൻ മനുഷ്യനെ പൂജിക്കരുത്. മനുഷ്യർ മനുഷ്യനെ പൂജിക്കുക എന്ന് പറയുന്നത്, ആൾദൈവ സംസ്കാരം എന്ന് പറയുന്നത് മനുഷ്യന്റെ ഉള്ളിന്റെ ഉള്ളിൽ പ്രവർത്തിക്കുന്ന ദൈവം തമ്പുരാൻ അള്ളാഹു സുബ്ഹാനഹു വതആല ഈ മനുഷ്യനെ പടച്ചപ്പോ അവന്റെ തലച്ചോറിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള ഒരു സോഫ്റ്റ്വെയർ ഉണ്ട്. ആ സോഫ്റ്റ്വെയർ അത് സ്വീകാര്യമല്ല. അത് തള്ളിക്കളയുന്നതാണ്. അതുകൊണ്ടാണ് ഇതിൽ ഇരിക്കയിൽ ഉപരിച്ച ഇബാദത്തിന് ഇബാദത്തിന്റെ ബാധി ഇതേ ഇബാദത്തിന് അട്ടിലെ ബാധ അള്ളാഹ് ഇബാദത്തിന് പറ്റുള്ളൂ. അതല്ല കാര്യം അംഗീകരിക്കാൻ പറ്റില്ല. അള്ളാഹുവാണെങ്കിലോ അവന് മുമ്പിൽ ഒരു തടസ്സമായി നിൽക്കുന്നുമില്ല. പാപിയുടെ മുന്നിൽ പോലും തടസ്സമായി നിൽക്കുന്നില്ല അള്ളാഹു. ഒരർത്ഥത്തിൽ അബ്ദുൽ ഖസ്ബുണ്ട് എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അൽ ഹലാലു ബയ്യിനും അൽ ഹറാമു ബയ്യിൻ, അത് രണ്ടും വ്യക്തമാണ്. ഫമൻ ഷാ ഫലിയുമീൻ വമൻ ഷാ ഫലിയക്ഫുർ. ഇഷ്ടമുള്ളത് വിശ്വസിക്കുക, അല്ലാത്തവനും അവന്റെ പാട്ടിന് പോകാം. അവന്റെ മുന്നിൽ അള്ളാഹ് തടസ്സം സൃഷ്ടിക്കുന്നില്ല. സത്യം സൃഷ്ടിക്കുന്ന ഫിസിക്കലായിട്ട് ഭൗതികമായിട്ട് തടസ്സം സൃഷ്ടിക്കുന്നില്ല. അവൻ തലയിൽ ഞാൻ ചിന്തകൾ ഇട്ടു കൊടുക്കുന്നേ ഉള്ളൂ. എന്നിട്ട് അയാൾക്ക് ഇഷ്ടപ്പെട്ട് എടുത്തോ എന്നെ പറയുന്നു റോമൻ ഷാഫലിയും റോമൻ ഷാഫലിയും. അപ്പൊ പിന്നെ അടിച്ചേൽപ്പിക്കലുകൾ, അടിച്ചമർത്തലുകൾ പറ്റൂലിയില്ല. ഇസ്ലാം എന്ന് പറയുന്നത് നീതിയാണ്. ഇസ്ലാം എന്ന് പറയുന്നത് ആകത്തോടെ നോക്കിയാൽ നീതിയാണ്, സത്യമാണ്, സമത്വമാണ്. അന്നാസ്വാസ്ലാൻ്റെ പല്ലുകൾ പോലെ മനുഷ്യന്മാരെ സമമാണ്. അദ്ദേഹത്തിന്റെ ഗവർണറുടെ മകൻ കളിക്കളത്തിൽ താൻ കീഴാള വർഗത്തിൽപ്പെട്ട കുട്ടിയെ ആക്രമിച്ചപ്പോ, കളിയിൽ തോറ്റത്തിന് പ്രകോപിതനായപ്പോ, അവനെ ആക്രമിച്ചപ്പോ, കുട്ടികൾ കളിക്കളത്തിൽ കളിച്ചപ്പോ, അനാവശ്യ വാക്കുപ്രയോഗം നടത്തിയപ്പോ, അനാവശ്യമായിട്ട് കരപ്രയോഗം നടത്തിയപ്പോ കേന്ദ്ര ഗവൺമെന്റ് രാഷ്ട്രപതി നേരിട്ട് വിളിച്ചു വരുത്തിയിട്ട് കുറ്റവിചാരണ നടത്തുകയാണ്. ഗവർണറുടെ മകനോട്, അംഗബുൽ ലാസ് റബിയുള്ളാഹിന്റെ മകനോട്, അംഗബുൽ ലാസ് റബിയുള്ളാഹിന്റെ മകനോട്, ഉമ്മറുകളിൽ പത്താം റബിയുള്ളാഹിന്റെ ചോദ്യം, എപ്പോഴാണ് നിങ്ങൾ ആളുകളെ അടിമകളാക്കാൻ തുടങ്ങിയത്? ഒക്കത് വലതുഹും ഉമ്മാത്തുഹും അഹ്റാറൻ, ഇവരെയൊക്കെ ഉമ്മ പെറ്റിരിക്കുന്നത് സ്വതന്ത്രരായിട്ടാണല്ലോ. ആളുകൾ സ്വതന്ത്രരായി ജീവിക്കണം, ആളുകൾ തുറന്ന് ചിന്തിക്കണം, ആളുകൾ ഇഷ്ടമുള്ളത് വിശ്വസിക്കട്ടെ, ഇഷ്ടമില്ലാത്തത് തള്ളിക്കളയട്ടെ. വിവാദത്തിന് വിവാദം പറ്റൂല. ഇസ്ലാമിന്റെ നീതി ആ നീതിയാണെന്ന് അവിടെ നടപ്പാക്കപ്പെട്ടത്. തല്ലിയതിന് പകരം തല്ലി കൊടുത്തു. എന്നിട്ട് ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇവൻ ഗവർണർ, ഇവൻ ഗവർണറായ ഹുംഗിലാണ് ഇവന്റെ മകൻ അധികം കാണിച്ചത്. അതുകൊണ്ട് ആ ഹുംഗൊന്ന് തണുക്കാൻ വേണ്ടി കൊടുക്കണം അവനടി എന്ന് ക്രിസ്ത്യാനിയോട് വടി കൊടുത്തിട്ടുണ്ട് പറഞ്ഞു. ഉമർ റളിയല്ലാഹു പറഞ്ഞു, കുട്ടികൾ തമ്മിലാണ്, ഞങ്ങൾ തമ്മിലൊന്നുമില്ല, അവർ വേണ്ടതില്ല എന്ന് അദ്ദേഹം നിരസിച്ചു. ഇതാണ് ചരിത്രം. ഇസ്ലാമിന്റെ നീതി റിപ്പോർട്ടുണ്ട്, അതെല്ലാം കൃത്യം. ദുന്യാവിലെ പ്രയാസം, ദുന്യാവിലെ വിഭവ ദാരിദ്ര്യം, പട്ടിണി, പ്രയാസം, അത് അവസാനിപ്പിക്കണം. എന്നിട്ട് ക്ഷേമം വരണം രാജ്യത്ത്, നാട്ടിൽ ക്ഷേമൈശ്വര്യം ഉണ്ടാവണം. ക്ഷേമത്തിന് വേണ്ടിയാണ് പ്രവർത്തിക്കേണ്ടത്. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു 19 മാസം ഇസ്ലാമിക ഖിലാഫത്ത് നടപ്പാക്കിയപ്പോ നാട്ടിൽ ഉണ്ടായത് എന്താണ്? ചരിത്രം വളരെ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ബഹ്റൈനിൽ നിന്ന് സക്കാത്ത് വന്നപ്പോ കേന്ദ്ര സർക്കാർ തിരിച്ചയച്ചു, ഇവിടെ വേണ്ട, ആവശ്യമില്ല.
ബഹ്റൈനിലേക്ക് സക്കാത്ത് തിരിച്ചു ചെന്നപ്പോ ബഹ്റൈൻ ഗവൺമെന്റ് പ്രവിശ്യ ഗവൺമെന്റ് പറഞ്ഞു ഇവിടെയും വേണ്ട, ഇവിടെയും ആവശ്യമില്ല, രാജ്യമാകെ സമ്പൽ സമൃദ്ധമായി നടന്ന കാര്യമാണ്. പണം മിച്ചം വന്നപ്പോ, വിഭവം മിച്ചം വന്നപ്പോ എന്നർ പിന്നെ അബ്ദുൽ അസീസ് വിളംബരം ചെയ്തു ആരെങ്കിലും കല്യാണം കഴിക്കാൻ മഹ്റു ഉൾപ്പെടെയുള്ള അത്യാവശ്യം കാര്യങ്ങൾക്ക് വിഷമിക്കുന്നുവെങ്കിൽ മുന്നോട്ട് വരണം, സർക്കാർ ആ കാര്യം ചെയ്തെടുക്കും. വളരെ കുറച്ച് ആൾക്കാർ വന്നു അവർക്ക് വേണ്ടതൊക്കെ കൊടുത്തു. വീടില്ലാത്തവർ, വീട് നന്നാക്കണമെന്നുള്ളവർ പണമില്ലെങ്കിൽ മുന്നോട്ട് വരണം, കുറച്ചാളുകളൊക്കെ മുന്നോട്ട് വന്നു, ആളുകൾക്കൊക്കെ വീട് വെച്ച് പണം പിന്നെയും ബാക്കി. വാഹനമില്ലാത്തവർ മുന്നോട്ട് വരണം, കുറച്ചാളുകളൊക്കെ വന്നു, വാഹനം നാട്ടിലേക്കാകെ വാഹനം വാങ്ങിച്ചു കൊടുത്തിട്ട് ഇന്ന് കാറാണെങ്കിൽ അത് കുതിരയാണ് വാങ്ങിച്ചു കൊടുത്തിട്ട് പണം ബാക്കി, പിന്നെയും പിന്നെയും പണം ബാക്കി. ആ സാഹചര്യത്തിലാണ് പറയുന്നത് മനമുകളിൽ ധാന്യം വിതരണം, പക്ഷികൾ വയറ് നിറക്കട്ടെ, വിശക്കരുത്. ഈ നീതി, ഈ ക്ഷേമം ഇതുണ്ടാക്കുക എന്നാണ് ഇസ്ലാമിന്റെ ലക്ഷ്യം. അതിന് ഇന്ത്യൻ ഭാഷയിൽ ആരെങ്കിലും രാമരാജ്യം എന്ന് പറയുന്നുണ്ടെങ്കിൽ എന്ത് പേര് പറഞ്ഞാലും വേണ്ടില്ല, രാജ്യത്ത് ക്ഷേമം വരണം, ശാന്തി വരണം, സമാധാനം വരണം, എല്ലാവരും ശാന്തമായിട്ട് ജീവിക്കണം. വർഗീയ കലാപങ്ങളും അസ്വസ്ഥതകളും ഒക്കെ ഉണ്ടാകുമ്പോൾ പല കാരണങ്ങൾ അതിനുണ്ടാകാറുണ്ട്. പലപ്പോഴും കാണപ്പെടുന്ന ഒരു പ്രധാന കാരണം പട്ടിണിയും വിവേചനവുമാണ്. ആളുകൾക്ക് മനുഷ്യർ മനുഷ്യത്വം അംഗീകരിച്ചു കിട്ടുന്നില്ല, മനുഷ്യന് സ്വാതന്ത്ര്യമില്ല, മനുഷ്യന്റെ മാന്യത ഹനിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു, വിഭവങ്ങളുടെ വിതരണത്തിൽ അസമത്വം നിലനിൽക്കുന്നു. കുറെ ആളുകൾ ജീവിതം വയറ് നിറച്ച് അനുഭവിക്കുകയും തിന്നുത്താടുകയും ചെയ്യുന്നു. കുറച്ചാളുകൾ കീഴാടന്മാരായി പട്ടിണി പാവങ്ങളായി അടിമകളായി കൂലി വേല ചെയ്ത് പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഈ അസമത്വം, ഈ അസമത്വം അവസാനിപ്പിക്കുകയാണ് വേണ്ടത്. ആ അസമത്വം അവസാനിപ്പിക്കുമ്പോൾ രാജ്യത്ത് ശാന്തിയും സമാധാനം ഉണ്ടാകും, അവിടെ ഇസ്ലാം പ്രചരിക്കും. അവിടെ ഇസ്ലാം എന്ന് പറഞ്ഞാൽ ഇതാ ഈ മൂന്ന് കാര്യമാണ് ഇസ്ലാം. ഈ ഇസ്ലാം പ്രചരിക്കും. ആ ഇസ്ലാമിന് ഇസ്ലാം എന്ന പേര് ഉണ്ടാവട്ടെ ഉണ്ടാവാതിരിക്കട്ടെ, അത് നടക്കും, അത് നടക്കും. ലോകത്ത് പലയിടത്തും ഇസ്ലാമിന്റെ ബാങ്കിങ് സമ്പ്രദായം വിജയിച്ചുകൊണ്ടിരിക്കുകയാണ്. പല യൂറോപ്യൻ ബാങ്കുകളും ഇസ്ലാമിക് ബാങ്കിങ് വിൻഡോ തുറന്നു വെച്ചിരിക്കുകയാണ്, ആളുകൾക്ക് മനസ്സിലാകുന്നുണ്ട്. അവസാനമായി നമ്മുടെ രാജ്യത്തും ഉത്തരവാദപ്പെട്ട സാമ്പത്തിക സ്ഥാപനങ്ങളിൽ നിന്ന് പ്രസ്താവനയുണ്ടായി ഇത് പരീക്ഷിക്കേണ്ടതാണ് എന്ന്. അപ്പോഴും നമ്മളാണ് ഒരു പക്ഷേ അവിടെ തടസ്സം. ഇസ്ലാമിക് ബാങ്കിങ് എന്നതിന് പേര് വരണം. ഇസ്ലാമിക് ബാങ്കിങ് എന്ന പേരില്ലെങ്കിലും പലിശ ഒഴിവായി കിട്ടിയാൽ അത് പേര് പറയപ്പെടാത്ത ഇസ്ലാമാണ്. നമ്മൾ നമ്മുടെ രാജ്യത്ത് ആദ്യം നമ്മൾ ശ്രമിക്കേണ്ടത് ഇസ്ലാം ഉണ്ടാക്കാനാണ്. ഇസ്ലാം ഉണ്ടാക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ പലപ്പോഴും വിചാരിക്കുന്നത് അള്ളാഹു റസൂൽ പറഞ്ഞത് മറന്നുകൊണ്ടാണ് വിചാരിക്കുന്നത്. എന്നാൽ അള്ളാഹു റസൂൽ പറഞ്ഞിട്ടുള്ള സോനിക്കുമലായി നമ്മുടെ ലേബൽ എന്ത്, ഫോട്ടോ എന്ത്, ബോർഡ് എന്ത്, അതല്ല കാര്യം നടക്കണം. ഒരാക്കിന് എന്നുറങ്ങിയിരാപ്പോ നമ്മൾ മനസ്സിലാക്കുന്നു. അപ്പോഴൊക്കെ നമ്മൾ വിചാരിക്കുന്നത് ഇസ്ലാമിന്റെ പേര് വരണം, ഇസ്ലാമിന്റെ വിലാസം വരണം എന്നാണ്. ഇസ്ലാമിന്റെ പേരും വിലാസവും തന്നാലും ഉണ്ടാകും, അത് തന്നാലേ ഉണ്ടാകും, അത് പിന്നെ നടക്കേണ്ട കാര്യമാണ്. കാര്യം നടക്കുമ്പോൾ ആ കാര്യത്തിന് വിലാസം ആരും പറയാതെ ആരും ആഗ്രഹിക്കാതെ ആര് തുടച്ചു മാറ്റാൻ ശ്രമിച്ചാലും ആയാതെ അത് പൊന്തി വരും, അത് തെളിഞ്ഞു വരും, അത് പിന്നെ നടക്കേണ്ട കാര്യമാണ്. നമ്മൾ ഇസ്ലാം നടപ്പാക്കാനാണ് ഈ നാട്ടിൽ, ഇസ്ലാം പ്രചരിപ്പിക്കാനാണ് ശ്രമിക്കേണ്ടത്. ഇസ്ലാം പ്രചരിപ്പിക്കുക എന്ന് പറഞ്ഞാൽ സ്വാതന്ത്ര്യബോധം പ്രചരിപ്പിക്കുക എന്നാണ്, അനീതിക്കെതിരെ നിലപാടെടുക്കുക എന്നുള്ളതാണ്. ഭൂമിയിൽ ശാന്തിയും സമാധാനവും സുഭിക്ഷതയും വികസനവും ഉണ്ടാക്കുക എന്നുള്ളതാണ് സ്വാതന്ത്ര്യ ദിനത്തെ പറയപ്പെടേണ്ട കാര്യങ്ങളാണ്. അതിന് നമ്മൾ എന്ത് ചെയ്യണം, അതിനെന്ത് ചെയ്യണം? നമ്മൾ ഈ ദീൻ മക്കളെ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. നമ്മൾ ഖുർആനിൽ സാധാരണ കാണുന്ന ദുആയുടെ റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നർ. ദുനിയാവും ആഖിറവും ഒരുപോലെ പറഞ്ഞിരിക്കുകയാണ്. ദുനിയാവും ആഖിറവും വേണം, ദുനിയാവ് വേണ്ട എന്ന് പറയുന്നവരല്ല നമ്മൾ. നമ്മൾ ഈ മതം ഒരിക്കലും ആഖിറത്തിന് വേണ്ടി മാത്രമുള്ള മതമല്ല, ദുനിയാവിന് വേണ്ടി കൂടിയുള്ള മതമാണ്. ദുനിയാവിന് വേണ്ടിയുള്ള മതമാണെങ്കിൽ ദുനിയാവിന് വേണ്ടിയുള്ള, ദുനിയാവിൽ പ്രസക്തിയുള്ള, ദുനിയാവിൽ നിലനിൽക്കേണ്ട ഒരു മതമാണ്, ഒരു ഇസമാണ്, ഒരു ജീവിത പദ്ധതിയാണ് ഇത് എങ്കിൽ അത് അങ്ങനെയായി തീരാൻ വേണ്ട പ്രവർത്തനങ്ങൾ നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകണം. പ്രവർത്തനമുണ്ടാകണമെങ്കിൽ അതിന് വേണ്ട കാഴ്ചപ്പാടുകൾ ഉണ്ടാകണം. ആ കാഴ്ചപ്പാടുകൾ ഉണ്ടാകണമെങ്കിൽ അതിനനുസൃതമായ പഠനങ്ങളും ഗവേഷണങ്ങളും നടക്കണം. പലരും കളിയാക്കാറുണ്ട്, നിങ്ങളുടെ സാമ്പത്തിക വ്യവസ്ഥിതി വളരെ മുന്തിയതാണ് എന്ന് നിങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു, എന്നിട്ട് അതിൻ്റെ പ്രായോഗികമായിട്ടുള്ള രൂപം നിങ്ങൾക്ക് 40-50-60 രാജ്യങ്ങളൊക്കെ ഉണ്ടല്ലോ, എവിടെയെങ്കിലും കാണണ്ടേ എന്ന് കളിയാക്കി ചോദിക്കാറുണ്ട്. പലരും പടിഞ്ഞാറുള്ള ആളുകൾ പലരും പരിഹസിച്ച് ചോദിച്ചിട്ടുണ്ട്. നമ്മൾ വേണ്ടത് ഈ ഇസ്ലാം പഠിക്കണം, അതിൻ്റെ പ്രായോഗിക രൂപങ്ങൾ പഠിക്കണം, അത് നടപ്പാക്കുന്നത് എങ്ങനെയെന്നതിനെ കുറിച്ച് നമ്മൾ പഠിക്കണം. നമ്മൾ സാങ്കല്പിക കാര്യങ്ങൾ പഠിക്കുന്ന ആളുകളാണ്,
പലതും സങ്കല്പിക്കുക, പലതും സങ്കല്പിക്കുക. ഈ സങ്കല്പിച്ച് സങ്കല്പിച്ച് ആവശ്യമില്ലാത്തവർക്കൊക്കെ നമ്മൾ സങ്കല്പിക്കും. എന്തുകൊണ്ട് നിങ്ങൾക്ക് ഈ പുതിയ തലമുറക്ക് ഇസ്ലാമിനെ കുറിച്ച് പഠിക്കുമ്പോൾ, അന്വേഷണ പഠനം നടത്തുമ്പോൾ, ഗവേഷണം നടത്തുമ്പോൾ, പ്രബന്ധങ്ങളും റസായിലും ദത്തുറയും ഒക്കെ തയ്യാറാക്കുമ്പോൾ ഇസ്ലാമിന്റെ പ്രായോഗിക രൂപം അതെങ്ങനെ എന്ന് വളരെ വ്യക്തമായി വരച്ചു കാട്ടുന്ന പഠനങ്ങളും അന്വേഷണങ്ങളും നടത്തിക്കൂടാ. ഇസ്ലാമിക സർക്കാർ നിലവിൽ വരികയാണെങ്കിൽ അതിന്റെ സാമ്പത്തിക കാര്യങ്ങളിൽ മറ്റുമുള്ള അതിന്റെ മാനിഫെസ്റ്റോ എന്തായിരിക്കണം? മുസ്ലിങ്ങൾക്ക് അടുത്ത് കുറെ ഫിഖ്ഹിന്റെ ഗ്രന്ഥങ്ങളുണ്ട് എന്നല്ലാതെ ആ ഗ്രന്ഥങ്ങൾ എഴുതിയ കാലത്ത് ഗ്രന്ഥ രചയിതാക്കൾക്ക് വളരെ വ്യക്തമായ കാഴ്ചപ്പാടുകൾ ഉണ്ടായിരുന്നു. നമ്മുടെ മഹാന്മാരായ ഇമാമുകൾ അവരെ അഹ്കാമു സുൽത്താനിയെ വെച്ച് എഴുതി വെച്ച് കിതാബിൽ അംബാര എഴുതി വെച്ച്, പക്ഷെ അതിന് ശേഷം അതാരും തൊട്ടു നോക്കിയില്ല. ഇത് കിട്ടും ആരെങ്കിലും കേട്ടാൽ വിചാരിക്കും കിതാബിന്റെ അംബാര എന്ന് പറഞ്ഞാൽ മുതലിനെ പറ്റി, സക്കാത്തിനെ പറ്റും, പിന്നെ പി ജി ക്യാമ്പസിന്റെ തിരുവിനെ പറ്റിയും നടക്കുന്ന കിതാബ് എന്നാണ് കാരണം. കിതാബിന്റെ അംബാരും അഹ്കാമു സുൽത്താനിയൊക്കെ എഴുതി വെച്ചു, പക്ഷെ പിന്നീട് അതൊക്കെ എല്ലാവരും മറന്നു. ഇന്ന് ആ കിതാബുകളൊക്കെ മ്യൂസിയങ്ങളിൽ ഇരിക്കുക. ആർക്കൊന്നുകൂടെ അങ്ങനെ ഒരു കിതാബുള്ളതും അങ്ങനെ ഒരു പഠന ഒരു കാലത്ത് നടന്നതും അന്ന് ലോകത്ത് ഒരു ഇസ്ലാമിക വ്യവസ്ഥിതി നിലവിൽ വരികയാണെങ്കിൽ എങ്ങനെ അത് നടപ്പാക്കും? ഇന്ന് ഇതാ പിടിച്ചോ കിതാബ് ഇതാ എന്ന് പറഞ്ഞുകൊടുക്കാൻ അന്ന് കിതാബുണ്ടായിരുന്നു, ഇന്നില്ല. ഇന്നില്ല എന്ന് പാശ്ചാത്യൻ എന്നെ ഇങ്ങനെ പരിഹസിച്ചിട്ടുണ്ട്, പരിഹസിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നും ഇസ്ലാമിക ലൈംഗിക സമ്പ്രദായം വന്നപ്പോ അതെങ്ങനെ പ്രയോഗത്തിൽ വരുത്തുമെന്നതിനെ കുറിച്ച് ആശങ്കകൾ ബാക്കിയാണ്. ഫിഖ്ഹി മാനങ്ങൾ ആവിഷ്കരിച്ചെടുക്കുന്ന കാര്യത്തിൽ ആശങ്കകൾ പിന്നെയും ബാക്കിയാണ്. അപ്പപ്പോ ചെപ്പടി വിദ്യകൾ ഉണ്ടാക്കി പ്രശ്നം പരിഹരിച്ച് ഒരു വിധത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അത് കൈത്തന്നു വിടുന്ന ലക്ഷണം നിലവിലുണ്ട്, അത് കയ്യിട്ട് പോകും. അതൊരു പക്ഷേ ലോകം ഏറ്റെടുക്കും, ലോകത്തൊട്ടാകെ ഇസ്ലാമിക് ബാങ്കിങ് വിൻഡോകൾ വരും. അങ്ങനെ വരുമ്പോ തികച്ച നിയമനിർമ്മാണം നടക്കാത്തത് കൊണ്ട് കൃത്യമായി ഉസൂലുൽ ഫിഖ് അനുസരിച്ച് ഖവാഇദുൽ ഫിഖ്ഹി അനുസരിച്ച് പലിശ എങ്ങനെ വരുന്നു, എങ്ങനെ എങ്ങോട്ട് പോകുന്നു, അത് നിശ്ചയമില്ലാത്തൊരു സ്ഥിതി ഒരു പക്ഷേ ഇനി വരും. നമുക്ക് നമ്മുടേതൊന്നും വേണ്ടതില്ല. നമ്മളതൊക്കെ ഒരു ആരംഭ ശൂരത്വം എന്നതിനെ നമ്മൾ പറയും. കുറച്ച് കഴിയുമ്പോൾ വിവരമുള്ളവർ അതൊക്കെ മനസ്സിലാക്കും, അവൻ ആഴത്തിൽ പഠിക്കും, പിന്നെ അവന്റെ ഒരു ലോജിക് അനുസരിച്ച് അവനത് വികസിപ്പിക്കും, അവൻ നിയമനിർമ്മാണം നടത്തും, അവൻ ഖവാഇദ് സൃഷ്ടിക്കും. അപ്പൊ പിന്നെ നമ്മൾ പിന്നെ അവസാനം പറയും അതൊന്നും ശരിയല്ല, അതൊന്നും ശരിയല്ല, നമുക്കൊന്നും മനസ്സിലായിട്ടില്ല. ആ എന്തോ മനസ്സിലാക്കിയതനുസരിച്ച് അതൊക്കെ നിരാകരിക്കാനും തള്ളി പറയാനും ഇനി നമ്മൾ മറ്റൊരു ഘട്ടത്തിൽ ഒരു പക്ഷേ ശ്രമിക്കും. അതൊക്കെ ഇനി വരാൻ പോകുന്ന കാര്യങ്ങളാണ്, ഒരു പക്ഷേ വരാൻ പോകുന്ന കാര്യങ്ങളാണ്. വരാനിരിക്കട്ടെ എന്ന് നേരായ പപ്പനോട് തോന്നിക്കുകയാണ്. മജല അതിരേ ഉണ്ടായി, അത് ലോകത്ത് നടന്ന ഒരു ഒന്നാമത്തെ ശ്രമവും അവസാനത്തെ ശ്രമം എന്ന് വേണമെങ്കിൽ പറയാം. ഈ ശ്രമങ്ങൾക്കൊക്കെ തുടർച്ചയുണ്ടാവേണ്ടതായിരുന്നു. സമന്വയ വിദ്യാർത്ഥികൾ എന്ന നിലയ്ക്ക് ഞാനും നിങ്ങളും പണിയെടുക്കുമ്പോൾ ഈ ദിശയിലാണ് നമ്മുടെ പണികൾ പോകേണ്ടത്. ഇസ്ലാം നിലവിൽ വരികയാണെങ്കിൽ ഇസ്ലാമിന്റെ പീനൽ കോഡ് എന്ത്, ഇസ്ലാമിന്റെ സിവിൽ കോഡ് എന്ത്, അതൊക്കെ ഉണ്ടാക്കേണ്ടതാണ്. സങ്കല്പിച്ച് എന്തെങ്കിലും മക്കൾക്ക് ഉണ്ടാക്കിക്കൂടെ, ഗവേഷകർക്ക് ഉണ്ടാക്കിക്കൂടെ, ഉസ്താദ്മാർക്ക് അതിനുവേണ്ട നിർദ്ദേശങ്ങൾ കൊടുത്തൂടെ. അങ്ങനെ ഒരു കാലത്ത് ഒരു അനുകൂലമായ സാഹചര്യം വരികയാണെങ്കിൽ ഇതൊക്കെ ഇങ്ങനെ പറയുന്നതല്ലാതെ ഞാൻ വിചാരിക്കുന്നത്, വളരെ തുറന്ന് ഞാൻ വിചാരിക്കുന്നത്, ലോകം ഇനി ഒരുപാട് മാറും. അങ്ങനെ മാറി മാറി വരുന്ന ലോകത്ത് പുതിയ പ്രസക്തി നേടും പുതിയ ആശയങ്ങൾക്ക് ഇടം കിട്ടും. ഒരു പക്ഷേ ഈ ഇസ്ലാം അള്ളാഹു കാത്തു രക്ഷിക്കുമാറാകട്ടെ, ബദൽ ഇസ്ലാമും അരീബൻ ഒസൈ തമാവത എന്ന് പറഞ്ഞതുപോലെ ഇതെങ്ങനെ നിഷ്ക്രമിക്കും. സോവിയറ്റ് യൂണിയനിലും ആ ബെൽച്ചിലുള്ള രാജ്യങ്ങളിലും ഒക്കെ ഇസ്ലാം ഇല്ലാതെയായി. ഇസ്ലാമിന്റെ പ്രമാണങ്ങളൊക്കെ കിടക്കുന്ന അവിടെയാണ്, സിഹാസിത്വം ഒക്കെ വന്നിട്ടുള്ള അവിടെ നിന്നാണ്. ഇമാം ബുഖാരി റളിയല്ലാഹുവിന്റെ നാടവിടെയാണ്, അവരൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള ദീനി സ്ഥാപനങ്ങളും പള്ളികളൊക്കെ പോയി. അത് കാലി ചോത്തുകളായി, സിനിമ തിയേറ്ററുകളായി, ഡിസ്പെൻസറികളായി, ഗോഡൗണുകളായി. എങ്ങനെയാണ് അതൊക്കെ പോയത്? ഇസ്ലാമിക വിദ്യാഭ്യാസം ഇല്ലാതെയായി. ഇനി കുറച്ച് കഴിയുമ്പോൾ നമ്മളൊക്കെ അതൊക്കെ അവഗണിക്കുമ്പോൾ നമ്മൾ ഒരു പക്ഷേ കാലത്തിനനുസരിച്ച് ഉണരാതെ, നമ്മൾ ആഴത്തിൽ ഫിഖ് പഠിക്കാതെ, ഫിഖ്ഹിന്റെ പുതിയ ലോകത്തെ ഭാവനയിൽ കാണാതെ ഇസ്ലാമിൽ നിന്ന് പ്രയോഗവൽക്കരിക്കപ്പെടുകയാണെങ്കിൽ അതിന് വേണ്ട നിയമങ്ങൾ എവിടെയെന്ന ചോദ്യത്തിന് മറുപടി ഗ്രന്ഥരൂപത്തിൽ എഴുതി തയ്യാറാക്കി വെക്കാതെ നമ്മളിരിക്കുമ്പോൾ, നമ്മൾ സംഘടിക്കാതിരിക്കുമ്പോൾ, നമ്മളൊരു കൗമ എന്ന നിലക്ക് ഒന്നിച്ചു നിൽക്കാതെ ഇങ്ങനെ പോകുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഇല്ലാതെയാകും. ഇപ്പം തന്നെ പുതിയ തലമുറ ഞാൻ പേടിക്കുകയാണ്. ഉത്തരവാദപ്പെട്ട ആളുകളെ കാണുമ്പോൾ സമയം കിട്ടാതെ വല്ലപ്പോഴും കാണുകയാണെങ്കിൽ എന്തെങ്കിലും പറയുമ്പോൾ അവരോട് ഞങ്ങളൊക്കെ പറയാറുള്ളത് അതാണ്, പുതിയ തലമുറ മാറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പുതിയ തലമുറ മാറിക്കൊണ്ടിരിക്കുകയാണ്, പുതിയ തലമുറ എങ്ങനെയൊക്കെയോ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ മനസ്സിലാക്കിയിട്ടുള്ളത് പണ്ടേ ഒരു തരിക്കെട്ടേനോട് പറഞ്ഞതുപോലെ, സീസർക്കുള്ളത് സീസർക്ക്, ദൈവത്തിനുള്ളത് ദൈവത്തിന് എന്നാണ്. മതം എന്ന് പറയുന്നത് ആചാരമാണ്,
അത് ആരാധനയാലയങ്ങൾക്കുള്ളിൽ അല്ലെങ്കിൽ കാൻകാഹങ്ങൾക്കുള്ളിൽ പ്രഭാതങ്ങൾക്കുള്ളിൽ നിർവഹിക്കപ്പെടേണ്ട കുറച്ച് ആചാരങ്ങളാണ്. ജീവിതം, ജീവിതത്തിന് അതിൻ്റെതായ ഒഴുക്കുകളുണ്ട്, അതിൻ്റെതായ രീതികളുണ്ട്. അതങ്ങനെയും ഇത് ഇങ്ങനെയും, ദൈവത്തിനുള്ള ദൈവത്തിന്, സീസർക്കുള്ളത് സീസർക്ക് എന്ന് സിദ്ധാന്തിക്കുകയാണ് ആൾക്കാർ. ആ സിദ്ധാന്തം ഇന്ന് നമ്മൾ സിദ്ധാന്തിക്കുന്നില്ല എങ്കിൽ, നമ്മളത് പ്രഖ്യാപിക്കുന്നില്ല എങ്കിൽ, നമ്മളത് പ്രയോഗവൽക്കരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ പ്രയോഗം പുതിയ തലമുറയിൽ കണ്ടുകൊണ്ടിരിക്കുന്നു. ഞാൻ എന്റെ കണ്ണുകൊണ്ട് നിറച്ച് കണ്ണ് നിറയെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. വല്ലാത്ത അസ്വസ്ഥതയും വേദനയുണ്ട്. ഇസ്ലാമികമായി ചിന്തിക്കാൻ, ഇസ്ലാമിന്റെ സൗന്ദര്യം മനസ്സിലാക്കാൻ, ഹോ ഇത് കൊള്ളാമല്ലോ എന്ന് പറയാൻ ആളില്ലാത്ത അവസ്ഥ വന്നിരിക്കുന്നു. പുതിയ തലമുറ ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. എന്തിനാണ് മുസ്ലിങ്ങൾ, എന്തിനാണ് മുസ്ലിങ്ങൾ വേറിട്ട് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്? ആ ചോദ്യം കേൾക്കുമ്പോൾ ഹൃദയം വല്ലാതെ വേദനിച്ചു പോവുകയാണ്. മുസ്ലിങ്ങൾ മുസ്ലിങ്ങളായി സംഘടിക്കണം. മുസ്ലിങ്ങൾ മുസ്ലിങ്ങളായി സംഘടിക്കുക എന്ന് പറയുന്നത് അത് വിഭാഗീയതയല്ല. ഓരോ വിഭാഗത്തോടെ സംഘടിക്കുന്നുണ്ട്. ട്രേഡ് യൂണിയനുകളുണ്ട്, എല്ലാ ആളുകളും. പോലീസുകാർ സംഘടിക്കുന്നുണ്ട്, നിയമ പണ്ഡിതന്മാർ സംഘടിക്കുന്നുണ്ട്, മുടി ബാർബർമാർ വരെ സംഘടിക്കുന്നുണ്ട്, മത്സ്യബന്ധനക്കാർ വരെ സംഘടിക്കുന്നുണ്ട്. പിന്നെ മുസ്ലിങ്ങൾക്ക് സംഘടിക്കാൻ പാടില്ലാത്തത്? ഒരു വിഭാഗം അവർക്ക് അവകാശപ്പെട്ടത് നേടിയെടുക്കുന്നതിന് വേണ്ടി സംഘടിക്കുക എന്ന് പറയുന്നത് തുച്ഛകരമല്ല. ഒരു വാപ്പയുടെ മക്കള് ഒരു വീട്ടിൽ ഒരുപോലെ പുലരുമ്പോ വിശന്നവൻ വെള്ളം വേണം, ഭക്ഷണം വേണം എന്ന് പറയുന്നത്, ഉമ്മയെ വിളിച്ച് കരയുന്നത്, അത് തെറ്റല്ല. നാല് കുട്ടികളും ഉണ്ടാക്കിയിരിക്കുമ്പോ ഒരു കുട്ടി ഉമ്മ വെള്ളം വേണം, ഉമ്മ ഭക്ഷണം വേണം എന്ന് കരയുന്നത് അത് ഉപ്പാക്കെതിരെയും ഉമ്മാക്കെതിരെയും സംഘടിക്കലല്ല, അത് ആവശ്യങ്ങളുണ്ടിരിക്കലാണ്, ആ വിശപ്പ് അറിയിക്കലാണ്, ദാഹം അറിയിക്കലാണ്. മുസ്ലിങ്ങൾ സംഘടിക്കണം, മുസ്ലിങ്ങൾ സംഘടിക്കണം, സംഘടിച്ച് പ്രവർത്തിക്കണം. നിങ്ങൾ നിങ്ങൾക്കുള്ളിലുള്ള ഒരുപാട് കാഴ്ചപ്പാടുകളുടെ പേരിൽ സംഘടിക്കുന്നുവെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ അസ്തിത്വത്തെ വേണ്ടിയുള്ള, നിങ്ങളുടെ നിലനിൽപ്പിന് വേണ്ടിയുള്ള സംഘടിക്കലിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ സംഘടിക്കൽ നടക്കണം, ആ സംഘടിക്കൽ കൃത്യമായി നടക്കേണ്ടതാണ്. അതിന് ഔപചാരികത ഒരു പക്ഷേ ഉണ്ടാവില്ല. നിങ്ങൾക്ക് ഇവിടെ നിങ്ങളുടെ വിദ്യാർത്ഥി യൂണിയൻ ഉണ്ടാകും, അല്ലെങ്കിൽ അംഗീകൃതമായിട്ടുള്ള ഔപചാരികമായ യൂണിയൻ പ്രവർത്തനങ്ങളും സംഘടനാ പ്രവർത്തനങ്ങളും ഉണ്ടാകും. അതൊക്കെ നടക്കുമ്പോൾ, അതൊക്കെ പുലരുമ്പോൾ തന്നെ നമ്മുടെ നിലനിൽപ്പ് ഉറപ്പുവരുത്താൻ ആവശ്യമായ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്ന സംവിധാനങ്ങളുണ്ട്. ആ സംവിധാനങ്ങൾക്ക് വിദ്യാർത്ഥി വിഭാഗമുണ്ട്, യുവ വിഭാഗമുണ്ട്, മുതിർന്നവരുടെ വിഭാഗമുണ്ട്. അങ്ങനെയുള്ള പ്രവർത്തനങ്ങളുമായി നമ്മളൊക്കെ സഹകരിക്കേണ്ടതാണ്, നമ്മൾ സഹകരിച്ച് പ്രവർത്തിക്കേണ്ടതാണ്. നമ്മൾ ഈ ഉമ്മത്ത് ഒറ്റ ഉമ്മത്താണ് വിശ്വസിക്കേണ്ടവരാണ്. ഇത് ഉമ്മത്തും വാഹിക്കുന്നതാണെന്ന് ഖുർആൻ പറഞ്ഞതുപോലെ വിശ്വസിക്കേണ്ടവരാണ് നമ്മൾ. നമ്മൾ ഉമ്മത്തിന്റെ ഐക്യത്തിന് വേണ്ടി പ്രവർത്തിക്കണം, ഉമ്മത്തിന്റെ ഐക്യത്തിന് വേണ്ടി നിലനിൽക്കുന്ന സംവിധാനങ്ങളുടെ പിന്നാലെ നിൽക്കണം നമ്മൾ. അതിനുവേണ്ടി ഒരു വേള നമ്മുടെ മറ്റു കാര്യങ്ങളൊക്കെ തടസ്സമാകാത്തതിന് നമ്മൾ മുദ്രാവാക്യം വിളിക്കണം. അതിനുവേണ്ടി നമ്മൾ റാലികളിൽ, നമ്മൾ നമ്മുടെ സംഘടനാ സംവിധാനങ്ങളുടെ റാലികളുടെ ഭാഗമാകാറുണ്ടെങ്കിൽ, ഇങ്ങനെയുള്ള ഉമ്മത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി പ്രവർത്തിക്കുന്ന സംവിധാനങ്ങളുടെ റാലികളിലും നമ്മളെ പഠനവും മറ്റും തടസ്സപ്പെടാത്ത വിധത്തിൽ നമ്മുടെ അവധി സമയത്തെങ്കിലും ഒഴിവുകൾ കിട്ടുമെങ്കിലും നമ്മൾ സംഘടിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യേണ്ടതാണ്. സംശയിക്കേണ്ട കാര്യമല്ല. അത് ചെയ്യാതിരിക്കുമ്പോൾ നമുക്കവിടെ നിലനിൽപ്പുണ്ടാവില്ല, ഈ രാജ്യം നമുക്ക് നിലനിൽപ്പുണ്ടാവില്ല. ഈ രാജ്യം ഉപയോഗിക്കുന്നത് ജനാധിപത്യ രീതിയാണ്. ജനാധിപത്യ പ്രക്രിയയിൽ മതസംവിധാനങ്ങൾക്ക് ഇടമുണ്ടോ? രാഷ്ട്രീയ സംവിധാനങ്ങൾക്കും പ്രവർത്തനങ്ങൾക്കും ഇടമുണ്ട്. ആ ഭാഗത്ത് നമ്മുടെ ഭാഗധേയം നമ്മൾ കണ്ടെത്തുകയും അത് പ്രയോജനപ്പെടുത്തുകയും നിർവഹിക്കുകയും ചെയ്യേണ്ടതാണ്. അത് വിദ്യാർത്ഥികളുടെ കടമയാണ്. വിദ്യാർത്ഥി ഒരാൾക്ക് ഒന്നിലധികം ഗ്രൂപ്പത്തിൽ സംഘടിച്ചുകൂടെ? നിങ്ങൾ നിങ്ങളുടെ കോളേജുകളിൽ സംഘടിക്കുന്നു, നിങ്ങളുടെ ക്ലാസ്സുകൾ ഒരു സംഘമാണ്, നിങ്ങളുടെ കോളേജ് ഒരു സംഘമാണ്, നിങ്ങളുടെ കോളേജുകളുടെ കൂടായ്മ അത് വേറൊരു സംഘമാണ്, നമ്മുടെ സംഘടനകൾ, നമ്മുടെ തനത് പ്രവർത്തനങ്ങൾ അതൊരു സംഘടനയാണ്. അതുപോലെ കണക്കാക്കപ്പെടേണ്ട ഒരു പ്രവർത്തനമാണ്. ആ പ്രവർത്തനങ്ങൾക്ക് നമുക്ക് നേതൃത്വം നൽകുന്നത് മറ്റൊരു തരത്തിൽ നമ്മുടെ നേതാക്കൾ തന്നെയാണ്. പാണക്കാട് കുടുംബം സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾ നേതൃത്വം നൽകുന്നത് ഈ എല്ലാ തരം പ്രവർത്തനങ്ങൾക്കുമാണ്. എല്ലാ തരം പ്രവർത്തനങ്ങൾക്കും നമ്മൾ നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഒരേ സമയം റബ്ബന ആദിന ഫി ദുനിയാ ഹസന, ദുനിയാ ഒരു ഹസനത്ത് ഉണ്ടാകാൻ വേണ്ടി നേതൃത്വം നൽകുന്നു. വഫിൽ ആഖിറത്തി ഹസന എന്ന് ഖുർആൻ പറഞ്ഞപ്പോ ആഖിറത്തിൽ ഹസനത്ത് കിട്ടാൻ വേണ്ടി നേതൃത്വം നൽകുന്നു. അങ്ങനെ ഒന്നിലധികം മുഖമുള്ള
വളരെ ശ്രേഷ്ഠമായ പരിശുദ്ധമായ നേതൃത്വമാണ് നമുക്കുള്ളത്. നമ്മൾ ദീന ദുനിയാവ് ഒപ്പം കൊണ്ടുപോവുകയാണ്. കപ്പനെ ആദിവാസിത്വത്തിൽ നേതൃത്വം സഹിത ഏറ്റവും ഇതാണ് നമ്മുടെ പോക്ക്. ഇതൊരു പൈസഭയാണ്, ഇതൊരു ചിന്താരീതിയാണ്. ആ രീതി പുതിയ തലമുറ മനസ്സിലാക്കേണ്ടതാണ്. ഇതൊക്കെ ഒരുമിച്ച് പോകണം. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇനി ഒരുപാട് തരത്തിൽ ചിന്തിക്കാൻ സാധ്യമല്ല. എല്ലാ അർത്ഥത്തിലും അവർ നശിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു സാംസ്കാരിക ഇസ്ലാം മതി നിങ്ങൾക്ക് സൈദ്ധാന്തിക ഇസ്ലാം വേണ്ട ഒരു തരത്തിൽ പറയുന്നു. ഒരു തരത്തിൽ നിങ്ങൾ മതപരമായി സംഘടിച്ചാലും മതി, എന്നിട്ട് നിങ്ങൾ പള്ളിയിലും പള്ളിക്കാട്ടിലും ഒതുങ്ങിയാലും മതി, ജീവിതത്തിൽ നിങ്ങൾ വേണ്ട, ജീവിതത്തിൽ ഞങ്ങൾ വേണ്ടതൊക്കെ ചെയ്യും, നിങ്ങൾക്കും ഞങ്ങൾ കൽപ്പിച്ചതിനുള്ളത് എന്താച്ചാ കിട്ടിയത് വാങ്ങിപ്പോകാം എന്ന് പറയുമ്പോൾ അല്ല ഞങ്ങൾ സംഘടിക്കും, അല്ല ഞങ്ങൾ സംഘടിക്കും എന്ന് പറഞ്ഞു മഹാനായ വാഫു തങ്ങൾ പറഞ്ഞു, മഹാനായ മുഹമ്മദ് ഇസ്മായിൽ സാഹിബ് പറഞ്ഞു. അവരൊക്കെയാണ് നമ്മുടെ നേതാക്കൾ, അള്ളാഹുവിന്റെ ഔലിയാക്കളായിരുന്നു അവർ, നമുക്ക് അവരുടെ മാർഗദർശികളായിരുന്നു. അവർ കാണിച്ചു തന്നെ ഒരു വഴിയുണ്ട്. ചപ്പനങ്ങാടി വാഫു സ്വീകാരം നമ്മുടെ സംഘടനയിൽ അസ്വസ്ഥതയുണ്ടായപ്പോ കുറച്ചു ആൾക്കാർ പറഞ്ഞു അത് രാഷ്ട്രീയമാണ്, അതിന് ഞങ്ങൾക്കൊരു കാര്യമില്ല. മഹാനായ ചാപ്പനങ്ങാടി ഉസ്താദ് പാണക്കാട്ട് കുടുംബം നിൽക്കുന്ന മുഖ്യധാര ജുംബൂർ മുസ്ലിമിനെ, മുസ്ലിങ്ങളുടെ ഭൂരിപക്ഷം നിൽക്കുന്ന സംഘത്തിന്റെ ഒപ്പം നിൽക്കുകയും അവരുടെ ഒരു പരിപാടിക്ക് അതൊരുപാട് വിവാദമുണ്ടായി, ആ വിവാദങ്ങളൊന്നും വകവെക്കാതെ ദുഹാജി നേതൃത്വം നൽകാൻ പോവുകയും ഉണ്ടായി. അവരൊക്കെ കാണിച്ചു തന്നൊരു മാർഗമുണ്ട്, മുഹമ്മദ് ഇസ്മായിൽ സാഹിബിന്റെ മാർഗം, ബാബു തങ്ങളുടെ മാർഗം, ചാപ്പനങ്ങാടി ബാപ്പുവിനേരുടെ മാർഗം, മുക്കോയ തങ്ങളുടെ മാർഗം, ബാഫുക്ക് തങ്ങളുടെ മാർഗം, കെ വി മുഹമ്മദ് മുസ്ലിം കുട്ടിനാട് ഉസ്താദിന്റെ മാർഗം, കെ ടി മാനുദ്ദീൻ ഉസ്താദിന്റെ മാർഗം, കെ സി ജമാലുദ്ദീൻ മുസ്ലിം ഉസ്താദിന്റെ മാർഗം, ആ മാർഗത്തിൽ നമ്മൾ മുന്നോട്ട് പോകണം. ആ മാർഗം ശരിയല്ല എന്ന് പറഞ്ഞ കുറച്ച് ആൾക്കാരുണ്ടായി സ്റ്റേജുകളിൽ. മഹാന്മാരായ ഗുരുനാഥന്മാർ സംസാരിക്കുമ്പോൾ ഏത് ശക്തം മുഴക്കിയ ആൾക്കാരുണ്ടായി. അവരിന്ന് ലോകമൊട്ടാകെ അംഗീകരിച്ചിട്ടുള്ള വിഘടനവാദികൾ, വിഘടിത ഗ്രൂപ്പായി മാറിയിരിക്കുകയാണ്. അള്ളാഹു അത്തരം ശുദ്ധ പ്രവർത്തനങ്ങളിൽ നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. മൊത്തത്തിലൊരു പോക്കുണ്ട്, ആ പോക്കിന്റെ കൂടെ നിങ്ങൾ പോകണം. അത് നിങ്ങൾ പോയേ തീരൂ, നിർബന്ധമാണ്. അള്ളാഹു മുഫീക്ക് ചെയ്യുമാറാകട്ടെ. ഇസ്ലാമിന് കാര്യം എന്നാൽ നിങ്ങൾ ദ്വാരക്കുമ്പോൾ റബ്ബന ആത്തിന വജീക്കോ, റബ്ബന ആത്തിന വിദുന്യ ഹസനത്തൻ വഫിൽ ആഖിറതി ഹസനത്തൻ മാത്രമല്ല നിങ്ങൾ ദ്വാരക്കുന്നത്, മാത്രമല്ല നിങ്ങൾ ദ്വാരക്കേണ്ടത്, നിങ്ങൾ തീർക്കണം. ദ്വാരന മാത്രം പോലെ പ്രവർത്തിക്കും വേണ്ടേ? പഠിച്ചോനെ ദുന്യാവിലെ അസനത്ത് തരണമെന്ന് പഠിച്ചോനോട് തുറന്നാ പോരാത്തൊക്കെ പണിയെടുക്കണം, എന്നിട്ടാണ് തവക്കലാക്കേണ്ടത്. ദ്വാരക്കല് പണി വേണ്ട പണിയെടുത്തതിന്റെ ശേഷം ആ പണി വിജയിപ്പിക്കണേ തമ്പുരാനെ തന്നെ തീർക്കണ്ടേ? ഒരു പണിയെടുക്കാതെ കുത്തുന്നിട്ട് അതിനെ അസന എന്നിട്ടിങ്ങനെ ആര് വെച്ചാലും വേണ്ടില്ല, നമുക്ക് നമ്മുടെ കാര്യം നടന്നാൽ മതി. അടവ് നയം, തെമ്മാടിത്തം, അതിന്റെ പിന്നാലെയല്ല നമ്മൾ പോകേണ്ടത്. നമ്മൾ വ്യക്തമായ കാഴ്ചപ്പാടുള്ള ആൾക്കാരാണ്. ആ കാഴ്ചപ്പാടിൽ നമ്മൾ മുന്നോട്ട് പോകണം. യുവതലമുറ, നിങ്ങൾ യുവാക്കൾ, നിങ്ങൾ മതം പഠിക്കുന്നവരാണ്, ഭൗതികം പഠിക്കുന്ന ആൾക്കാരാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ നാട്ടിൽ സ്വാധീനം ഉണ്ടാകണം, നിങ്ങൾക്ക് സുഹൃത്തുക്കൾക്കിടയിൽ സ്വാധീനം ഉണ്ടാകണം. ആ സ്വാധീനം നിങ്ങൾ ദീനത്തിൽ ദുനിയാവിന് വേണ്ടി ഉപയോഗിക്കണം. ദീനിയായിട്ട് സുന്നതമായതിന്റെ വഴിയിൽ വഴിക്ക് ശക്തി പകരാൻ നിങ്ങൾ ഉപയോഗിക്കണം. ഈ നാട്ടിൽ മുസ്ലിംകൾക്ക് ജീവിക്കാനുള്ള മാർഗം, ജീവിത കാര്യം, അതിന്റെ വഴിയിൽ അതിനും ആ ഹസന, ആ ഹസനത്തിൽ ഉണ്ടാക്കിയെടുക്കാനുള്ള വഴിയിൽ നിങ്ങൾ പ്രവർത്തിക്കണം. അത് നിർബന്ധമാണ്. ഞാൻ ഈ അവസരത്തിൽ വളരെ ആലോചിച്ചതിന് ശേഷം അഭിപ്രായം മാത്രം പറയുകയാണ്. നിങ്ങൾ നിങ്ങളുടെ നാട്ടിൽ ഇത് നിങ്ങൾക്ക് ബോധപ്പെട്ട്, നിങ്ങളിത് മനസ്സിലാക്കിയിട്ട് നിങ്ങളുടെ നാട്ടിൽ നിങ്ങൾ ദുനിയാവിന്റെ ഹസനത്തിന് വേണ്ടി, രാജ്യത്തിന്റെ വികസനത്തിന് വേണ്ടി, ഈ നാട്ടിൽ നിങ്ങളുടെ നിലനിൽപ്പിന് വേണ്ടി പ്രവർത്തിച്ചാൽ എന്താ വരാൻ പോണത്? ഒന്നും തരാൻ പോണില്ല. പണ്ട് പറഞ്ഞ മാതിരി ലോകത്തൊഴിലാളികളെ സംഘടിക്കുകയും ഒന്നും നഷ്ടപ്പെടാണ്ട് അവരെ കാലിലെ ചങ്ങനയല്ലാതെ എന്ന് പറഞ്ഞത് പോലെ അതൊരു ശരിയായ വർത്താനാണ്. ഒരു കോണ് നോക്കിയാൽ അങ്ങനെ നിങ്ങൾ സംഘടിച്ചാൽ നിങ്ങൾക്ക് ഒന്നും നഷ്ടപ്പെടില്ല. പിന്നെ എന്തേ കിട്ടുള്ളൂ? ഒരു രാജ്യത്ത് നിലനിൽപ്പുണ്ടാകും. നിങ്ങൾക്ക് രാജ്യത്ത് സംഘടിച്ച് നിന്നാൽ നിങ്ങൾക്ക് നിലനിൽപ്പുണ്ടാകും. നിങ്ങൾ അതിനും പറഞ്ഞ് സംഘശക്തിയെ ദുർബലപ്പെടുത്താൻ ക്ഷയിപ്പിക്കാൻ ശ്രമിച്ചാൽ വല്ലാഹി ലാസിം അത് ആത്മഹത്യാപരമായിരിക്കും, ആത്മഹത്യാപരമായിരിക്കും. പാടില്ലാത്ത കാര്യമാണ്. സംഘടിച്ചു നിൽക്കണം, ജുംഹൂറിന്റെ കൂടെ നിൽക്കണം. യദുല്ലാഹി അലൽ ജമാഅ, സംഘത്തിനു നേരെയാണ്, സംഘത്തിനാണ് അള്ളാഹുവിന്റെ സംരക്ഷണം. അള്ളാഹുവിന്റെ സഹായം സംഘത്തിനാണ് കിട്ടുക. ആട്ടിൻ കൂട്ടത്തിൽ നിന്ന് ഒറ്റപ്പെട്ടു പോകുന്ന ആടിനെ ചെന്നായി പിടിക്കും. നിസ്സഹായ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്, നമ്മൾ ഒറ്റപ്പെട്ടു പോകാൻ പാടില്ല.
നേതൃത്വത്തിന്റെ ഒപ്പം നിൽക്കണം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് നമ്മുടെ ദീനും ദുനിയാവിനും നേതൃത്വം നൽകി. മുത്തുനബിയുടെ മക്കളുടെ പരമ്പര ദീനും ദുനിയാവിനും നമ്മൾ തൽക്കാലം നമ്മുടെ നാട്ടിലെ കാര്യം പറയാം നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്നു. ആ തണലിൽ നമ്മൾ നിറഞ്ഞു നിൽക്കുക. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ഇതാണ് എനിക്ക് സമയത്ത് പറയാനുള്ളത്. രാജ്യത്തിന്റെ വികസനം, പരിഷ്കൃത ചിന്ത, ദീൻ പഠിക്കണം. ദീൻ പഠിക്കുമ്പോൾ പ്രയോഗത്തിൽ വരുത്താൻ പറ്റുന്ന ദീൻ ഊന്നി പഠിക്കണം. ഈ നാട്ടിൽ നമ്മൾ ജീവിക്കുന്നു എന്നത് യാഥാർത്ഥ്യം. ഈ നാട്ടിൽ നമ്മുടെ ജീവിതം സുഗമമാക്കി തീർക്കാൻ ആവശ്യമായിട്ടുള്ള വിദ്യാഭ്യാസം നമ്മളതുകൊണ്ടാണ്. സമന്വയം വരുമ്പോൾ എന്തിനാ സമന്വയം എന്ന് പറയുന്നത്? സർട്ടിഫിക്കറ്റ് കൊച്ചാളികൾക്ക് എന്തിനാ സർട്ടിഫിക്കറ്റ്? യു ജി സി അംഗീകരിക്കുന്ന സർട്ടിഫിക്കറ്റ് എന്തിനാ? കൊമേഴ്സ് പഠിച്ചാൽ പോരെ? മാനവിക വിഷയങ്ങൾ പഠിച്ചാൽ പോരെ? ഫിസിക്സും കെമിസ്ട്രിയും ഒക്കെ പഠിച്ചാൽ പോരെ? അറിവിന് വേണ്ടിയല്ലേ? അല്ല, അറിവിന് വേണ്ടി മാത്രമല്ല, അറിവിന് വേണ്ടിയും ഒരു പക്ഷേ അതുപോലെ അല്ലെങ്കിൽ അതിലേറെ രാജ്യത്തിന്റെ ഭാഗമാകാൻ വേണ്ടിയും. ദേശീയ വിദ്യാഭ്യാസ നയം, രാജ്യത്തിന്റെ രീതി, രാജ്യത്തിന്റെ അംഗീകാരം, രാജ്യത്തിന്റെ യു ജി സി, രാജ്യത്തിന്റെ സർട്ടിഫിക്കറ്റ്, രാജ്യത്തെ അംഗീകാരം, രാജ്യത്തെ വിദ്യാലയങ്ങളിൽ, രാജ്യത്തെ സർക്കാർ ശ്രേണികളിൽ ഒക്കെ കയറാനും ചെല്ലാനും ജോലി ചെയ്യാനും സേവനം ചെയ്യാനും ഒക്കെയുള്ള അവസരം. നമ്മൾ കൂട്ടത്തിൽ കൂടുക, കൂട്ടത്തിൽ കൂടുക, ഒറ്റപ്പെട്ട് ഒറ്റപ്പെട്ട് നമ്മുടെ വിദ്യാഭ്യാസം, നമ്മുടെ ഫിസിക്സ്, നമ്മുടെ കെമിസ്ട്രി, നമ്മുടെ ഹ്യൂമാനിറ്റീസ് അല്ലെങ്കിൽ നമ്മുടെ എക്കണോമിക്സ്, അങ്ങനൊന്നുമില്ല. മനുഷ്യന്റെ എക്കണോമിക്സ്, മനുഷ്യന്റെ സയൻസ്, മനുഷ്യന്റെ ഫിസിക്സ്, മനുഷ്യന്റെ കെമിസ്ട്രി, മനുഷ്യന്റെ ബയോളജി, മനുഷ്യന്റെ സുവോളജി, അതേ ഉള്ളൂ. അത് മതി. അല്ലാതെ എല്ലാം കൂടി ഇസ്ലാമീകരിക്കാം, എല്ലാം കൂടി ഇസ്ലാമീകരിക്കുക എന്ന് പറഞ്ഞിട്ട് മനുഷ്യനെ തെറ്റായ വഴിയിലേക്ക് ചില നയിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തൊരു ആവശ്യമില്ല. അറിവ് എന്ന് പറയുന്നത് നമ്മളിത് നമുക്ക് വേണ്ട ഇതിന് ഒന്നാമത്തെ തെളിവ് അൽഹിക്മത്തും മാലത്തിനും മുന്നിൽ. അൽഹിക്മത്തും മാലത്തിനും മുന്നിൽ ആരെന്ത് വിദ്യ വികസിപ്പിച്ചാലും, മനുഷ്യബുദ്ധി എന്ത് വികസിപ്പിച്ചാലും, ഞാൻ വികസിപ്പിച്ചാലും നിങ്ങൾ വികസിപ്പിച്ചാലും അത് മനുഷ്യന്റെ പൊതുസ്വത്താണ്. പൊതുസ്വത്താണ്. പൊതുസ്വത്ത് ഉണ്ടെങ്കിൽ ഇനി സ്വന്തം ഒരു സ്കൂൾ വേണം, സർക്കാർ സ്കൂൾ പോരെ? സ്വന്തം കോളേജ് വേണം, സർക്കാർ കോളേജ് പോരെ? സ്വന്തം ഒരു കെമിസ്ട്രി പറയാ, നാട്ടിന്റെ ലോകത്തൊട്ടാകെ ഉപയോഗിക്കുന്ന കെമിസ്ട്രി പോലെ, ഫിസിക്സ് പോലെ നമ്മൾ രാജ്യത്തിന്റെ കൂടെ നിൽക്കണം, ലോകത്തിന്റെ കൂടെ നിൽക്കണം. ഒറ്റപ്പെട്ട് പോകാൻ പാടില്ല. ഒരു അർത്ഥത്തിൽ നമ്മൾ ഒറ്റപ്പെട്ട് പോകാൻ പാടില്ല. ഒറ്റപ്പെടുക എന്ന് പറയുന്ന പ്രവണത നമ്മൾ എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കണം. ഒറ്റപ്പെടുക, കൂടെ നിൽക്കണം, ഒഴുക്കിന്റെ ഒപ്പം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കണം. ഒഴുക്കിന്റെ എതിരെന്തിനാണ് എന്തിന്? ഒഴുക്ക് ഒഴുക്കിന്റെ ഒപ്പം ഒഴുകിയിട്ട് ഒഴുക്ക് നമ്മൾ ഉദ്ദേശിച്ച ദിശയിലേക്കും കൂടി ദിശ മാറ്റാൻ നോക്കുക. ആ ദിശ ശരിയായ ദിശയിൽ അല്ലാതെ പോകുമ്പോൾ മാത്രം അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അല്ലാതെ നമ്മളിങ്ങനെ കുറെ ആൾക്കാർ, കുറെ ചെറുപ്പക്കാർ അവർ മനസ്സിലാക്കുകയാണ് നടപ്പ് രീതികൾക്കെതിരെ ഒഴുക്കിനെതിരെ പറയുമ്പോൾ ഒരാവേശം. എല്ലാവരും ഇവിടെ പടിഞ്ഞാട്ടാണ്, പടിഞ്ഞാറാണ് കടല്. നമ്മളൊക്കെ കേട്ടോട്ടെ, ആ നല്ല ഒഴുക പടിഞ്ഞാട്ട്, എന്ത് പടിഞ്ഞാട്ടം, എല്ലാവരും പടിഞ്ഞാട്ടില്ല, നമ്മൾ പടിഞ്ഞാട്ട് ഒഴുകണം. എല്ലാവരും പടിഞ്ഞാട്ട് ഒഴുകുമ്പോൾ ഒപ്പം ഒഴുകാനാണ് ഊക്ക്, അതിനാണ് ഊക്ക്. ആ ഊക്ക് അർജിക്കാനാണ് ഞാൻ നിങ്ങൾ ശ്രമിക്കേണ്ടത്. അതാണ് ശരി, അതാണ് സത്യം, അതാണ് ജീവിതം ചെയ്യുന്നത്. അപ്പോഴേ ദുനിയാവിൽ ഇജ്ജത്തുണ്ടാവുള്ളൂ, ആഖിറത്തിൽ ഇജ്ജത്തുണ്ടാവുള്ളൂ. എല്ലാവരും കല്ലെടുത്തെറിയപ്പെടുന്ന പട്ടികളായി, കണ്ടവരൊക്കെ കാത്തിച്ചു തുപ്പുന്ന, കണ്ടവരൊക്കെ കല്ലെടുത്തെറിയുന്ന, കണ്ടവരൊക്കെ പരിഹസിക്കുന്ന, കണ്ടവരൊക്കെ കുറ്റാരോപണം നടത്തി മാറ്റി ഒറ്റപ്പെട്ടു നിർത്തുന്ന എന്തോ ഒരു വേണ്ടാത്ത ജീവികൾ, ആത്മവീര്യം കെട്ട ജീവികൾ, കോൺഫിഡൻസ് ഇല്ലാത്ത രീതികൾ, ജീവികൾ, ആത്മവിശ്വാസം ഇല്ലാത്ത ആൾക്കാർ, ഞാൻ ഇങ്ങനെ ഇപ്പോയല്ലോ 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 എന്ന് വെറുതെ കുറ്റവിചാരപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർ അല്ല നിങ്ങൾ. നിങ്ങൾ യാസമാവുംയുക്തി ആകാശമേനി എവിടെ പോയി മഴ വർഷിച്ചോ എന്റെ വീട് ഇവിടെ വരും എന്ന് പറഞ്ഞ് ലോകത്തെയാകെ മൂക്കാരിട്ട് പിടിച്ച മഹാന്മാരായ ഹബീബുമാരുടെയും ഭരണാധിപന്മാരുടെയും ഉമറുൽ മുഅ്മിനീങ്ങളുടെയും മക്കളാണ് നമ്മൾ. നമ്മൾ അതിൻ്റെ ആൾക്കാരാണ്. നമ്മൾ ലോകത്തിന് ശാന്തിക്ക് വേണ്ടി പ്രാർത്ഥിച്ച ആൾക്കാരാണ്. യുവതിയായ ഭാര്യന്റെ ഒപ്പം ഭർത്താവിനെ കാണാനില്ല. അന്വേഷിച്ചപ്പോ ഖബർസ്ഥാനിലാണ് ഭർത്താവ് മുത്തു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ. എന്താണ് കേൾക്കുന്നത്? യുവതിയായ ഭാര്യയെ ഉപേക്ഷിച്ച് ഖബർസ്ഥാനിൽ പോയിട്ട് ലോകത്തുള്ള മുഴുവൻ ജനങ്ങൾക്കും ശാന്തി വരണേ എന്ന് തോരുന്ന നബിയുടെ അനുയായികളാണ് നിങ്ങൾ. ഞാൻ നിങ്ങളത് മനസ്സിലാക്കണം. നമ്മൾ ചെറുതായി ചിന്തിക്കേണ്ട ആൾക്കാരല്ല, വലിയ വലിപ്പം ആവിഷ്കരിക്കേണ്ട ആൾക്കാർ, അർജിക്കേണ്ട ആൾക്കാർ. ഇതാ സാഹിത്യമൊന്നും ഫിർദൗസല്ലായാണ് ഉള്ളത്. കഷ്ടിച്ച് ഭക്ഷിച്ച് സ്വർഗത്തിന് കടന്നാൽ മതി പഠിച്ചോനെന്നല്ല, മുത്തുനബിയുടെ കൂടെ ഫിർദൗസാല വേണം എന്ന് കേൾക്കേണ്ട ആൾക്കാരാണ്. വലിയ ചിന്തകൾ, വലിയ സ്വപ്നങ്ങൾ,
വലിയ കാഴ്ചപ്പാടുകൾ, വിശാലമായ കാഴ്ചപ്പാടുകൾ, ജനങ്ങൾ മുഴുവനും അന്നാസുമിൻ ആദം മുഹാദുമിൻ തുറാ, ഉച്ചങ്ങാരെ കാന്തനിക്കിന്റെ മക്കളാ, നമ്മളൊക്കെ ഒരു വാക്കാന്റെ മക്കളാ, ഹിന്ദുവും ക്രിസ്ത്യാനിയും ജിനനും മുദ്ദനും എല്ലാവരും ആദനിക്കിന്റെ മക്കളാണ്. വാദമുമിൻ തുറാ, നമ്മുടെ അടിയിൽ ഒന്നും ഒരു കുഴപ്പമില്ല, എല്ലാരെയും സ്നേഹിക്കുക. ഒരു കൂട്ടര് നമുക്ക് പറ്റാത്ത ആശയം കൊണ്ട് നടക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ആശയം അവരെ ബോധ്യപ്പെടുത്താൻ നമുക്ക് പറ്റിയില്ല, തെറ്റ് നമ്മളെ തന്നെ, അവന്റെ തന്നെ തെറ്റ്. ഇത് ഞാൻ എന്തോ മനസ്സിൽ കൊണ്ടു നടക്കുക, എന്നിട്ട് എന്റെ മനസ്സിലുള്ള മറ്റേ ഇവന്റെ മനസ്സിന് തന്നാലെ കയറണം എന്ന് പറഞ്ഞാൽ എവിടെ നടക്കണം? പ്രബോധനം ചെയ്യണം, പറഞ്ഞ് മനസ്സിലാക്കണം, എല്ലാവരെയും ഉൾക്കൊള്ളണം, എല്ലാവരുടെയും സ്നേഹം ആർജിക്കണം, ഈ രാജ്യം അജയമായി നിലനിൽക്കണം. ഈ ഇന്ത്യക്കാരൻ എന്ന് പറയുന്നത് ഒരു വല്ലാത്തൊരു വിലാസമാണ്, വല്ലാത്തൊരു വിലാസമാണ്. ലോകത്ത് എവിടെ ചെന്നാലും ഇന്ത്യക്കാരുടെ വിലാസമുണ്ട്. അത് നമ്മുടെ പൂർവികർ എല്ലാവരും ചേർന്ന് എല്ലാ ജാതിയിലും മതത്തിലും പെട്ട മുന്നിൽ നമ്മളാണെങ്കിലും നമ്മളെ കൂടി നേടിയിട്ട ഒരു വിലാസമാണ്. ആ വിലാസം നഷ്ടപ്പെടാതെ സൂക്ഷിക്കേണ്ടത് നമ്മുടെയൊക്കെ കടമയാണ്, വിശിച്ച യുവാക്കളുടെ കടമയാണ്. അടുത്ത ലോകം നിങ്ങളുടേതാണ്, നിങ്ങളാണ് ഈ ഇന്ത്യക്ക് വേണ്ട ആശയങ്ങൾ നിർമ്മിക്കേണ്ട ആൾക്കാർ, നിങ്ങളാണ് ആ ആശയങ്ങളെ പ്രയോഗത്തിൽ കൊണ്ടുവരേണ്ട ആൾക്കാർ, നിങ്ങളാണ് സ്വപ്നങ്ങൾ കാണേണ്ടവർ, നിങ്ങളാണ് സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കേണ്ട ആൾക്കാർ, നിങ്ങളാണ് ഞങ്ങളെയും പഴയ തലമുറയിൽപ്പെട്ട ഇങ്ങനെ സായാഹ്നത്തിലെത്തിയ ആളുകളെയും ആവേശത്തിലേക്ക് നയിക്കേണ്ടവർ. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. നിർത്തുന്നു. അലഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.